ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ ഓം കൃഷ്ണ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ തഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അധ്യായം 5, കർമ്മയോഗം, അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. പക്ഷെ ഇതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്താണ് നോക്കിയത്? ഇന്നലെ 4-ാം അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ എന്ന് പറഞ്ഞാൽ ആത്മീയ ജ്ഞാനം, അതായത് നമ്മുടെ സാധാരണമായ ഇന്ദ്രിയങ്ങൾക്ക്, മനസ്സിനോ ബുദ്ധിക്കോ മനസ്സിലാക്കാൻ കഴിയാത്തതാണ് അതീന്ദ്രിയ ജ്ഞാനം. പക്ഷെ നമുക്ക് ഗുരുവിന്റെ ഒരു എന്താ പറയുക, ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും അത് ഗ്രഹിക്കാനും കഴിയും. അതാണ് നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട കാര്യം ഭഗവാൻ 34-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ പിന്നെ പറയുന്നുണ്ട് ഗുരു പരമ്പരയുടെ ആ പ്രാധാന്യം. ഗുരു ശിഷ്യ പരമ്പരയിലൂടെയാണ് നമ്മൾ എപ്പോഴും ജ്ഞാനം സ്വീകരിക്കേണ്ടത്. കാരണം നമ്മൾ പറഞ്ഞു അധികൃതമായ ഗുരു പരമ്പര ഉണ്ട്, അതിലൂടെ തന്നെ നമ്മൾ ഭഗവാന്റെ ജ്ഞാനം എപ്പോഴും സ്വീകരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കും, എന്തിനവതരിക്കും, എങ്ങനെ അവതരിക്കും എന്നുള്ള കാര്യം പറഞ്ഞു. എങ്ങനെ അവതരിക്കും? ഭഗവാൻ ആദിമവും അതീന്ദ്രിയവുമായ ഭഗവാന്റെ ആ ഒരു അന്തരംഗ ശക്തിയാലാണ് ഭഗവാൻ അവതരിക്കുന്നത്. എങ്ങനെ അവതരിക്കും ഭഗവാൻ? എങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ് അവതരിക്കുന്നത് ഭഗവാൻ? അതായത് ഭഗവാൻ ഭക്തന്മാരെ രക്ഷിക്കാനും അതായത് ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ അവതരിക്കുന്നു. എപ്പോഴാണോ ഭഗവാൻ അവതരിക്കുക? ധർമ്മം ക്ഷയിക്കുമ്പോൾ അധർമ്മം തഴച്ചു വളരുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. പിന്നെ ഭഗവാന്റെ ജന്മത്തിന്റെ, അതായത് ഭഗവാന്റെ അവതാരത്തിന്റെയും ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ ലീലകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഭഗവാൻ പറഞ്ഞു ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അതായത് ആരാണോ എന്റെ അവതാരത്തെക്കുറിച്ചും എന്റെ ലീലകളെ കുറിച്ചൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി അവർ ജീവിതം നയിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് എന്താണ് മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. പിന്നെ 13-ാം ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അതായത് ഭഗവാൻ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു. ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ള 4 വർണ്ണങ്ങളെ ഭഗവാൻ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ സൃഷ്ടിച്ചതെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നീട് ഭഗവാൻ എന്താ പറയുന്നത്, 34-ാം ശ്ലോകത്തിൽ ഭഗവാൻ ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നു. ഗുരുവിനെ സമീപിക്കണം, ഗുരുവിൽ നിന്ന് സത്യത്തെ ചോദിച്ച് മനസ്സിലാക്കണം. നമ്മൾ എന്താണ് അവരെ സേവനം അനുഷ്ഠിക്കണം. ഗുരുവിനെ നമ്മൾ സേവനം അനുഷ്ഠിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം എങ്ങനെ മനസ്സിലാക്കണം? വിനയത്തോടെ, വളരെ വിനയത്തോടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഗുരുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കണമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ എന്താണ്, ഭഗവാനെ അവിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഒട്ടും തന്നെ ഈശ്വരാവബോധം ലഭിക്കുന്നില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അവസാനം അർജുനനോട് പറയുന്നു, അജ്ഞാനം കൊണ്ടുണ്ടായ നിന്റെ ആ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യുദ്ധനിഷ്ഠനായി എഴുന്നേറ്റ് നിൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ
ഇന്നലത്തെ അധ്യായത്തിൽ പറയേണ്ടായി. ഇന്നിപ്പോ കർമ്മയോഗം. അപ്പൊ നമുക്ക് തോന്നാം മൂന്നാമത്തെ അധ്യായവും കർമ്മയോഗം തന്നെയല്ലേ, അപ്പൊ അഞ്ചാമത്തെ അധ്യായവും കർമ്മയോഗമാണ്. എന്താണ് വ്യത്യാസം? അതായത് ഇവിടെ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിൽ എന്താണ്, അതായത് ഈ കർമ്മയോഗം മൂന്നാമത്തെ അധ്യായവും അഞ്ചാമത്തെ അധ്യായത്തിലും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു തരാണ് നമുക്ക് അഞ്ചാമത്തെ അധ്യായം. അതായത് കർമ്മ സന്യാസമാണോ നല്ലത്? അത് കർമ്മ സന്യാസം എന്ന് പറയുമ്പോഴും കർമ്മത്യാഗം എന്ന് പറയുമ്പോഴും രണ്ടും ഒന്ന് തന്നെയാണ്. കർമ്മ സന്യാസം എന്ന് പറയുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുക എന്താണെന്ന് വെച്ചാല് കർമ്മം തന്നെ ഉപേക്ഷിക്കണം എന്നാണ് തെറ്റിദ്ധരിക്കുക. പക്ഷെ കർമ്മം ഉപേക്ഷിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്ന ഭഗവാൻ, കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അർജുനൻ അതുപോലെ ഒരു സംശയം തോന്നാണ് ഇവിടെ. അപ്പൊ ആ സംശയത്തോടെയാണ് ഇവിടെ നമ്മുടെ ഇന്നത്തെ അധ്യായം തുടങ്ങാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്, അതായത് കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണം എന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തിപുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് എന്തെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അതായത് കർമ്മം ഉപേക്ഷിക്കണം എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് കർമ്മ സന്യാസം അല്ലെങ്കിൽ കർമ്മത്യാഗം രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ കർമ്മം ത്യാഗം ചെയ്യുമ്പോൾ അതും നല്ലത് തന്നെ. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത് കർമ്മം ത്യാഗം എന്ന് പറയുമ്പോൾ ഫലത്തിന്റെ ത്യാഗമാണ്. പക്ഷെ അർജുനന് സംശയം തോന്നാണ്, കർമ്മം ഉപേക്ഷിക്കണം, കർമ്മ സന്യാസമാണോ നല്ലത്, അതോ ഭക്തി പുരസരം കർമ്മം ചെയ്യുന്നതാണോ നല്ലത്? അത് ഭക്തി പുരസരം എന്ന് പറഞ്ഞതാണ് കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നത്. ഭക്തി പുരസരം എന്ന് പറയുമ്പോൾ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യും. ഈ രണ്ടിൽ ഏതാണ് നല്ലത് എന്നിപ്പോ അർജുനൻ ചോദിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ ചിത്രത്തിൽ ആരെയാ കാണുന്നത്? ഒരു സന്യാസിയെ കാണുന്നുണ്ട് അല്ലെ. ഈ സന്യാസി എങ്ങനെയാണ്? സന്യാസ വേഷം അണിഞ്ഞിരിക്കുകയാണ്. അതായത് ബാഹ്യമായിട്ട് നമുക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇദ്ദേഹം കർമ്മ സന്യാസി എന്ന് തോന്നും. അതായത് കർമ്മ സന്യാസി എന്ന് പറഞ്ഞാൽ സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തി. ഇപ്പൊ നമുക്കറിയാം 4 ആശ്രമങ്ങളുണ്ട് അല്ലെ. ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. ഈ 4ാമത്തെ ആശ്രമത്തിലേക്ക് നമുക്ക് ഒറ്റയടിക്കൊന്നും പോകാൻ സാധിക്കില്ല. നമ്മൾ ഭഗവാൻ പറയുന്നില്ലേ, വിദ്യാർത്ഥി ജീവനം, ഗൃഹസ്ഥ ജീവനം, വാനപ്രസ്ഥ ജീവനം അങ്ങനെ കഴിഞ്ഞിട്ടാണ് നമുക്ക് സന്യാസത്തിലേക്ക് കിടക്കേണ്ടത്. പക്ഷെ ഒറ്റയടിക്ക് ഇപ്പൊ നമ്മൾ സന്യാസം സ്വീകരിച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ സന്യാസം സ്വീകരിച്ചാൽ നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കും. ചില സമയത്ത് അതാണ്, ഇതിപ്പോ എന്താണ്, ബാഹ്യമായ ഒരു പ്രകടനമായി തീരും. അപ്പൊ ഈ സന്യാസിയെ നമുക്ക് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്താ കാണുന്നത്? അദ്ദേഹം സന്യാസിയെ പോലെ കാണുന്നു, സന്യാസിയുടെ വേഷം അണിഞ്ഞിരിക്കുന്നു. പക്ഷെ ഉള്ളിൽ എന്താണ്? ആസക്തി ബാക്കി കിടക്കാണ്. അതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സിഗരറ്റും. അപ്പൊ എന്താണ്? ആ ഉള്ളിലെ ഇച്ഛകൾ തീർന്നിട്ടില്ല, ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കാണ്, ആസക്തി ബാക്കി നിൽക്കാണ്. അപ്പൊ യഥാർത്ഥമായ സന്യാസം എന്ന് പറഞ്ഞ എന്താണ്? ഫലത്തോടുള്ള ആസക്തി ഉപേക്ഷിക്കുന്നതാണ് യഥാർത്ഥമായ സന്യാസം. പക്ഷെ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല. അപ്പൊ ഇതൊരു എന്താണ്? ബാഹ്യമായിട്ടുള്ള പ്രകടനം മാത്രമേ ആവുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ പറയണം, ഇങ്ങനെയുള്ള സന്യാസമല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ സന്യാസം ശരിയായ ഒരു സന്യാസമല്ല. കാരണം ഇതെന്താണ്? ബാഹ്യമായിട്ട് മറ്റുള്ളവരെ വഞ്ചിക്കുകയാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഉള്ളിലെ ആസക്തികളൊക്കെ അതുപോലെ കിടക്കുകയാണ്. അപ്പൊ സന്യാസത്തില് യാതൊരു അർത്ഥവുമില്ല. ഇങ്ങനെ ഒരു കർമ്മ സന്യാസത്തിൽ എന്താണ്? ഇത് ഒളിച്ചോട്ടം മാത്രമാണ്. അതായത് കർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ട് വിചാരിച്ച് അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ ഒരു മടി കാരണം ആ കർമ്മത്തെ തന്നെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ ഒരു വേഷം അണിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ ഉള്ളിലെ എല്ലാ ആഗ്രഹങ്ങളും ബാക്കി നിൽക്കുകയാണ്. ഇപ്പൊ അർജുനനോടുള്ള ആ ഉത്തരം ഭഗവാൻ എന്താ കൊടുക്കുക? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും ഭുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, അതായത് രണ്ടും നല്ലത് തന്നെ. ഏതൊക്കെ? കർമ്മ പരിത്യാഗം, ആ രണ്ടും ഒന്നാണ്. അതായത് കർമ്മ പരിത്യാഗം എന്ന് പറഞ്ഞാലും കർമ്മ സന്യാസം എന്ന് പറഞ്ഞാലും ഒന്നാണ്. അപ്പൊ കർമ്മ പരിത്യാഗമായിക്കോട്ടെ അല്ലെങ്കിൽ കർമ്മ സന്യാസം ആയിക്കോട്ടെ. പിന്നീട് രണ്ടാമത് എന്താ പറയുന്നത്? ഭക്തിയുത സേവനം, അതായത് ഭക്തിയുതമായ സേവനം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നത്. ഈ രണ്ടും എന്താണ്? ഭഗവാൻ പറയുന്നു നല്ലത് തന്നെ. എന്തിന്? മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ എപ്പോഴും എന്താണ്? കർമ്മ പരിത്യാഗത്തിൽ അല്ലെങ്കിൽ കർമ്മ സന്യാസത്തിൽ പതനത്തിന് എപ്പോഴും ഒരു സാധ്യത ഉണ്ടാവും. കാരണം എന്താണ്? ഉള്ളിൽ നമ്മൾ ആ പരിപൂർണമായിട്ടുള്ള സമർപ്പണാബോധം ഉണ്ടായിരിക്കില്ല. ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ ആ മനസ്സും ബുദ്ധിയും ഒക്കെ നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എന്താണ്? അവിടെ എപ്പോഴും പതനത്തിന് സാധ്യത ഉണ്ടായിരിക്കും. പക്ഷേ നേരം മറിച്ച് ഭക്തിയുതമായ സേവനമാകുമ്പോൾ, അതായത് ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ കൃഷ്ണാവബോധത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? മനസ്സ്, ബുദ്ധി നമ്മൾ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പൊ എന്താണ്? അവിടെ അത് നമുക്ക് പതനത്തിന് സാധ്യത ഇല്ല. അതുകൊണ്ടാണ് ഇത്
ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് രണ്ടും മുക്തിക്ക് നല്ലതാണെങ്കിലും ഭഗവാൻ പറയുന്നു ഭക്തിയുതമായ സേവന കർമ്മം തന്നെയാണ് ഭക്തി ത്യാഗത്തേക്കാൾ ഉത്തമം എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ചുമ്മാ നമ്മള് അതായത് വെറുതെ കർമ്മത്തെ ത്യാഗം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷെ ഭക്തിയുതമായ അതിലും ഭേദം എന്താണ്? ഭക്തിയുതമായ സേവന കർമ്മം തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവരും അൺമ്യൂട്ട് ചെയ്യാൻ. ഓക്കെ. അപ്പോ ഭക്തിയുടെ സേവനമാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഈ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുക. നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? 9 രീതിയിൽ നമുക്ക് ഭഗവാനെ സേവനം അനുഷ്ഠിക്കുക. അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചന. ഹരേ കൃഷ്ണ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്യണ്ടല്ലോ. ഹരേ കൃഷ്ണ അൺമ്യൂട്ട് ചെയ്യരുത് ദയവ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുമ്പോൾ നമുക്ക് 9 രീതികളുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഇവിടെ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? അർച്ചനം, ഭഗവാനെ പൂജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതും ഒരു ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ നിങ്ങളൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ഒരു സേവനം തന്നെയാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അതും ഒരു സേവനം തന്നെയാണ്. ശ്രവണം, കീർത്തനം നടക്കുകയാണ്. അപ്പോൾ എല്ലാം ഭഗവാന്റെ സേവനം തന്നെയാണ്. അപ്പോൾ ഭക്തിയുടെ സേവനമാണ് ഉത്തമം എന്ന് കൃഷ്ണൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പതനത്തിന് സാധ്യത ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ ഇവിടെ ഭഗവാനിൽ നിന്ന് ഒന്നും എന്താ പറയുക, നമ്മുടെ ചെയ്യുന്ന കർമ്മത്തിൽ നമ്മളൊന്നും ആസക്തരല്ല. കർമ്മത്തിന്റെ ഫലത്തിന് നമ്മൾ ആസക്തി ഇല്ലാതെയാണ് കർമ്മം ചെയ്യുന്നത്. അപ്പൊ അവിടെ പതനത്തിന് സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ഈ കാര്യം പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കർമ്മ പരിത്യാഗം. ഈ പരിത്യാഗം അതായത് ത്യജിക്കുക, കർമ്മം ത്യാഗം ചെയ്യുക. അതായത് ഈ കർമ്മ സന്യാസം എന്ന് പറയുമ്പോൾ എന്താണ്? അവർ കർമ്മത്തെ ത്യാഗം ചെയ്യുന്നു, പക്ഷെ ഉള്ളിൽ ആസക്തി കിടക്കുന്നു. അപ്പൊ പരിത്യാഗം അല്ലെങ്കിൽ കർമ്മത്തിനെ ത്യാഗം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ത്യാഗത്തിന്റെ പരിപൂർണത എപ്പോഴാ വരുന്നത്? അത് നമുക്കൊരു ബോധം ഉണ്ടായിരിക്കണം. എന്താണ്? ഈ കാണുന്നത് മുഴുവനും ഭഗവാന്റെയാണ്, എല്ലാം ഈശാവാസ്യം, ഇത് കാണുന്ന മുഴുവനും ഭഗവാന്റെ ആണെന്നുള്ള ആ ബോധം നമുക്കുണ്ടായിരിക്കണം. പ്ലസ് അതിന്റെ കൂടെ തന്നെ എന്ത് വേണം? നമുക്ക് ആ ഉടമസ്ഥ അവകാശ ബോധം ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ആകുമ്പോൾ മാത്രമാണ് ആ പരിത്യാഗം പരിപൂർണതയിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ അത് നല്ലതാണ്. കാരണം അവിടെ എന്താണ്? നമുക്ക് ആ ഒരു എന്താ പറയാ, നമ്മൾ ആ ഉടമസ്ഥ അവകാശ ബോധം നമുക്ക് ഉണ്ടായിരിക്കില്ല, നല്ല ബോധം ഉണ്ടായിരിക്കും. അതായത് ഇതെല്ലാം ഭഗവാന്റെയാണ്, നമ്മളൊരു സേവകനാണ്, ഭഗവാൻ യജമാനനാണ്, ഭഗവാനെ നമ്മൾ സേവനം അനുഷ്ഠിക്കുക മാത്രമാണ് നമ്മുടെ കർത്തവ്യം എന്ന് നമ്മുടെ ആ ഒരു മനസ്സിലുണ്ടായിരിക്കും. പിന്നെ നമുക്കൊരു ഇഷ്ടം കാണിക്കുക എങ്ങനെയാണ്? നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരോട് ഇഷ്ടം കാണിക്കുക എങ്ങനെയാണ്? നമ്മൾ പ്രവർത്തനത്തിലൂടെയാണ്. അതുകൊണ്ട് എപ്പോഴും എന്താണ്? വാക്കിനേക്കാൾ മൂല്യം എന്തിനാണ്? പ്രവർത്തനത്തിനാണ് മൂല്യം. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കണം. അപ്പോ ഭഗവാനോടുള്ള ഇഷ്ടം നമ്മൾ എപ്പോഴും എങ്ങനെയാ കാണിക്കുക? ഭഗവാനോടുള്ള ഇഷ്ടം കാണിക്കുക എപ്പോഴും എന്താണ്? ഭഗവാനോടുള്ള ഇഷ്ടം കാണിക്കാൻ നമ്മൾ എപ്പോഴും എങ്ങനെയാണ്? ആ ഭഗവാന്റെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടാണ് നമ്മൾ ഭഗവാനോടുള്ള ഇഷ്ടം കാണിക്കുക. അപ്പൊ ഇവിടെ ഈ കഥയാണ് ഒരു കഥ. അതെന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും കർമ്മത്തിന്റെ ഫലത്തിൽ നമ്മൾ ആസക്തരായാൽ നമുക്കത് ബന്ധനമാണ്. കാരണം എന്താണ്? അതിപ്പോ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഓക്കെ നമ്മൾ ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണോ പ്രശ്നം എന്ന്. അല്ല, നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് നമ്മുടെ ബന്ധനത്തിന് കാരണമാകുന്നു. നല്ല കർമ്മം ചെയ്താൽ എന്താ കിട്ടുക? നമുക്ക് പുണ്യഫലം കിട്ടും. ആ പുണ്യഫലം കിട്ടുമ്പോൾ എന്താണ്? നമ്മൾ വീണ്ടും ഈ ഭൂമിയിലേക്ക് നമ്മൾ വന്നേ മതിയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പുണ്യഫലത്തിന്റെ ആ ഒരു അനുഭവം, അതായത് ആ ഒരു ജന്മം എടുത്ത് നമ്മൾ അത് അനുഭവിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് പുണ്യമോ പാപമോ നമ്മൾ അതിനെ ആഗ്രഹിക്കാൻ പാടില്ല. ഭഗവാന്റെ ഭക്തന്മാർ എന്താ ചെയ്യുക? അവർ 24 മണിക്കൂറും ഭഗവാന്റെ സേവനത്തിൽ തന്നെയാണ്. പക്ഷെ അവരൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താണ്? അവർക്ക് ഗുണമോ ദോഷമോ അവർ ചെയ്യുന്ന കർമ്മത്തിൽ ഒന്നും സംഭവിക്കില്ല. കാരണം അവർ ചെയ്യുന്നത് അകർമ്മമാണ്. അകർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവത് സേവനം. അതില് കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല, ഗുണമോ ദോഷമോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ നമുക്ക് ചിന്തിക്കാം, ചിലപ്പോ നമ്മൾ ദാനം ചെയ്യുന്നു. ദാനം ചെയ്യുന്നത് നല്ലതല്ലേ? ദാനം ചെയ്യുമ്പോൾ നമുക്ക് പുണ്യപ്രാപ്തി, സ്വർഗം കിട്ടും. പക്ഷേ അതിൽ പോലും നമ്മൾ എന്തെങ്കിലും ഇപ്പൊ അറിയാതെ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് നമ്മളെ ബന്ധനത്തിന് കാരണമാക്കുന്നു. അതിന്റെ ഒരു കഥയാണ് ഇപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകും. അതായത് ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്ന ഒരു രാജാവിന്റെ പേര് നൃഗ എന്ന ഒരു രാജാവാണ്. ഈ രാജാവിന് എന്തോ ഒരു ആഗ്രഹം തോന്നാണ്. അതായത് എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ഒരു നല്ല കർമ്മം ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ്. നല്ല കർമ്മം എന്താണ്? ഏറ്റവും നല്ല കർമ്മം ദാനം. അപ്പൊ എന്താണ്? ഗോദാനം. നമുക്കറിയാം ആ പശുക്കളെ ഗോക്കളെ ദാനം ചെയ്യുന്നത് ഏറ്റവും വലിയ ദാനമാണ്. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, ഞാൻ അർഹരായ യോഗ്യതയുള്ള ബ്രാഹ്മണന്മാർക്ക് ഞാൻ പശുക്കളെ ദാനം ചെയ്യണം എന്ന് ചിന്തിക്കുകയാണ് രാജാവ്. എന്നിട്ട് എന്താണ്? അതിന്റെ പുണ്യപ്രാപ്തി കിട്ടിയിട്ട് എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ദാനം ചെയ്യാണ്. അപ്പൊ എന്താ സംഭവിക്കുക അവിടെ? ഇദ്ദേഹം എന്താണ്? ഒരുപാട് പശുക്കളുണ്ട്.
അപ്പൊ യോഗ്യരായ എല്ലാ ബ്രാഹ്മണന്മാരെ വിളിക്കുകയാണ്. എന്നിട്ട് ആ പശുക്കളെ ദാനം കൊടുക്കണം. ഓരോ ദിവസം ഓരോ പശുവിനെ ഓരോ ബ്രാഹ്മണനും ഇങ്ങനെ കൊടുത്തു കൊടുത്ത് അവസാനം ഒരു പ്രാവശ്യം എന്താ സംഭവിക്കാന്ന് വെച്ചാല്, ഈ പശുക്കൾക്ക് ഒരു സ്വഭാവം ഉണ്ട് അല്ലെ, അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ എവിടെ പോയാലും സന്ധ്യ നേരത്ത് അവർക്ക് അവരുടെ തൊഴുത്തിൽ തിരിച്ചെത്താൻ അവർക്ക് വഴി അറിയാം. നമ്മൾ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ സംഭവിക്കും. ഇദ്ദേഹം എന്താണ്, ഒരു ബ്രാഹ്മണന് ഒരു പശുവിനെ കൊടുത്തു കഴിഞ്ഞപ്പോ ആ പശു എന്ത് ചെയ്തു, ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് തൊഴുത്തിലേക്ക് എത്തി, അതായത് കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയത് ഈ രാജാവിന് അറിയുന്നില്ല. രാജാവ് അത് കണ്ടില്ല, രാജാവിന് അത് മനസ്സിലായതുമില്ല. ഇത് ഞാൻ ദാനം കൊടുത്ത പശുവാണെന്ന് രാജാവിന് അറിഞ്ഞില്ല. പിറ്റേ ദിവസം എന്തായി, വേറൊരു ബ്രാഹ്മണൻ വന്നപ്പോ ഈ രാജാവ് എന്ത് ചെയ്തു, തലേ ദിവസം ദാനം ചെയ്ത അതേ പശുവിനെ തന്നെ വീണ്ടും അടുത്ത ദിവസം വന്ന ആ ബ്രാഹ്മണന് ദാനം കൊടുക്കാണ്. അങ്ങനെ ആ ബ്രാഹ്മണൻ എന്ത് ചെയ്തു, ആ ദാനം സ്വീകരിച്ച് ഇങ്ങനെ വഴിയിൽ പോവാണ്. പക്ഷേ തലേ ദിവസം ദാനം സ്വീകരിച്ച ബ്രാഹ്മണൻ തൊഴുത്തിൽ നോക്കുമ്പോൾ പശു ഇല്ല. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, എന്റെ പശുവിനെ കാണാനില്ല, അപ്പൊ എനിക്ക് രാജാവിനോട് പരാതി പറയണമെന്ന് അദ്ദേഹം വരികയാണ്. അപ്പോ ഈ രണ്ട് ബ്രാഹ്മണന്മാരും തമ്മിൽ കണ്ടുമുട്ടുമ്പോ എന്താണ്, ഇദ്ദേഹത്തിന് ആ തലേന്ന് വാങ്ങിയ ആ ബ്രാഹ്മണന് മനസ്സിലായി, ഇത് എന്റെ പശുവാണ്, ഇത് ഇന്നലെ എനിക്ക് രാജാവ് തന്ന പശുവായിരുന്നു എന്ന് അദ്ദേഹം മറ്റേ ബ്രാഹ്മണനോട് ചോദിക്കുകയാണ്. ഇത് എന്റെ പശുവാണ്, എനിക്ക് വിട്ടുതരണം എന്ന് പറയാണ്. അപ്പൊ ആ ബ്രാഹ്മണൻ പറയണേ, അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇന്ന് എനിക്ക് രാജാവ് തന്ന പശുവാണിതെന്നും പറയും. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ തർക്കമായിട്ട് അവസാനം അവരവിടെ വരികയാണ്, അവര് രാജാവിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ രാജാവിന്റെ അടുത്തേക്ക് വരുമ്പോൾ അവരിങ്ങനെ പറയാണ്, അതായത് എനിക്ക് ഈ പശു തന്നെ വേണം. അപ്പോ രണ്ടുപേർക്കും ഒരേ പശുവാണ് ഈ രാജാവ് അറിയാതെ ദാനം കൊടുത്തത്. അദ്ദേഹത്തിന് അറിഞ്ഞില്ല, ഈ പശു തിരിച്ച് തൊഴുത്തിലെത്തിയത് രാജാവിന് അറിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ രണ്ടുപേരും വാക്തർക്കമായി അവിടെ. അപ്പൊ രാജാവ് പറയാണ്, ആരെങ്കിലും ഒരാള് സമാധാനപ്പെടൂ, കാരണം ഞാൻ ഇതില് ഉപരി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ ദാനമായി തരാം എന്ന് പറയും. പക്ഷേ രാജാവിന് അറിയാം, രണ്ടുപേരും ബ്രാഹ്മണന്മാരാണ്, രണ്ടുപേർക്കും ശപിക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ രാജാവ് എത്ര അപേക്ഷിച്ചാലും രണ്ടുപേരും സമാധാനപ്പെടുന്നില്ല. അവസാനം രണ്ടുപേരും എന്താണ്, ബ്രാഹ്മണന്മാര് രാജാവിനെ ശപിക്കുകയാണ്. അതായത് നീ ഒരു വലിയ ഓന്തായി ജനിക്കും എന്ന് അവര് ശപിക്കുകയാണ്. അവസാനം രാജാവ് മരണപ്പെട്ടു. രാജാവ് യമധർമ്മ രാജാവിന്റെ അടുത്ത് പോകുമ്പോൾ അവിടെ യമധർമ്മ രാജാവ് പറയാണ്, നിനക്ക് ഒരുപാട് സൽക്കർമ്മങ്ങളുടെ പുണ്യഫലമുണ്ട്, അതേപോലെ ഒരു ദുഷ്കർമ്മ ഫലവും നിനക്കുണ്ട് എന്ന് പറയും. അപ്പൊ ഏതാണ് നിനക്ക് ആദ്യം അനുഭവിക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ രാജാവ് പറയും, ഏതായാലും ദുഷ്കർമ്മത്തിന്റെ ഫലം ഞാൻ അനുഭവിച്ചോളാം എന്ന് പറയും. അങ്ങനെ രാജാവ് എന്താണ്, ഒരു വലിയ ഓന്തായിട്ട് ഒരു കിണറ്റിൽ ജനിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണാം. അതെവിടെയാണ്, അത് ദ്വാരകയിലാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ എന്താ പറയാ വസിക്കുന്ന ആ സ്ഥലത്താണ്, ദ്വാരകയിലാണ്. ഇത് ഈ രാജാവ് ഒരു ഓന്തായി, വലിയൊരു ഓന്തായി ജനിക്കുകയാണ് പൊട്ടക്കിണറ്റിൽ. അപ്പൊ എന്താ പറയാ, കൃഷ്ണന്റെ മക്കളൊക്കെ ഇങ്ങനെ കളിക്കുകയായിരുന്നു. അവർ കളിക്കുന്ന സമയത്ത് ആ പന്ത് എന്താണ്, ഈ ഒരു കിണറ്റിൽ വീഴാണ്. അങ്ങനെ വീഴുമ്പോൾ ഈ കുട്ടികൾ വന്ന് നോക്കുമ്പോൾ അവിടെ വലിയൊരു ഓന്തിനെ കാണുമ്പോൾ അവർ പേടിച്ചോടി അച്ഛനോട് പറയാണ്, അത് കൃഷ്ണനോട് പറയാണ്. അപ്പൊ കൃഷ്ണൻ വരികയാണ് അവിടേക്ക്. കൃഷ്ണൻ വന്ന് ആ ഓന്തിനെ കാണുമ്പോൾ കൃഷ്ണൻ കൈകൊണ്ട് സ്പർശിക്കുകയാണ് ഓന്തിനെ. കാരണം ഭഗവാന് അറിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഭഗവാൻ എന്താണ്, ആ ഓന്തിനെ ഇങ്ങനെ കൈകൊണ്ട് സ്പർശിക്കുമ്പോഴത്തേക്കും ആ ഓന്ത് എന്തായി മാറി, വീണ്ടും രാജാവായി മാറി. അപ്പോ കൃഷ്ണൻ ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ഒരു ഗതി സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പൊ രാജാവ് പറഞ്ഞു കൊടുക്കണം, അതായത് ഞാനൊരു പുണ്യകർമ്മം ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചു, അത് ആ പുണ്യപ്രാപ്തിക്ക് വേണ്ടി, ആ പുണ്യഫലം അനുഭവിക്കാൻ വേണ്ടി, സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ഒരു ദാനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അത് എന്നെ ദുരിതത്തിലേക്കാണ് എത്തിച്ചത്. അത് അവസാനം എനിക്കൊരു ബ്രാഹ്മണന്മാരുടെ ശാപം ഏൽക്കേണ്ടി വന്നു എന്നുള്ള കഥകളൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ എന്താ ഉള്ളതെന്ന് പറഞ്ഞാല്, നമ്മൾ നല്ല കർമ്മം ചെയ്താലും ചില സമയത്ത് എന്താണെന്ന് വെച്ചാൽ അതിൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ അതിന്റെ ഫലം എന്തായിരിക്കും, അതിങ്ങനെ ദുരിതത്തിലേക്കായിരിക്കും നമ്മളെ എത്തിക്കുക. അതുകൊണ്ട് എന്താണ്, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഗുണമാകട്ടെ അതിന്റെ ദോഷമാകട്ടെ നമ്മളെ ബാധിക്കുന്നില്ല. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കഥയാണിത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നിത്യ സന്യാസി യോ നദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബദ്നാത് പ്രമുച്യത്തെ. ഇവിടെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ നിത്യസന്യാസി ആരാണെന്ന് ഭഗവാൻ പറഞ്ഞതാണ്. ആരാണ് നിത്യസന്യാസി? അതായത് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ഇവിടെ എന്താ അർത്ഥം? അതായത് കർമ്മഫലങ്ങൾ ഇപ്പൊ നമുക്ക് ചിലപ്പോ അത് വരികയാണ്, നമ്മളിപ്പോ ആഗ്രഹിക്കുന്നില്ല, നമുക്കൊന്നും വേണ്ട, പക്ഷെ അത് എന്നാലും വരുമ്പോ അതിനെ നിരാകരിക്കുന്ന, അതായത് അത് വേണ്ട എന്നും പറഞ്ഞു വെറുക്കുന്നുമില്ല, എന്നാട്ട് കിട്ടാതിരിക്കുമ്പോ അതിനെ
ആഗ്രഹിക്കുന്നുമില്ല. അതാണ് ഒരു നിത്യസന്യാസി. വരുമ്പോ അതിനെ വെറുക്കുന്നില്ല, എന്നാൽ കിട്ടാതാകുമ്പോൾ അതിനെ ആഗ്രഹിക്കുന്നുമില്ല. മഹാബാഹുവായ അർജുന, അർജുനനെ വിളിക്കുകയാണ് മഹാബാഹുവായ അർജുന. അയാൾ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ്, എന്താണ് ദ്വന്ദ്വങ്ങൾ? നമ്മൾ പറഞ്ഞു സുഖം ദുഃഖം. ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ രണ്ട് രീതി. അതായത് സുഖം, വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, സുഖം ദുഃഖം, ലാഭം നഷ്ടം, ജയം തോൽവി, സന്തുഷ്ടി സന്താപം എന്നിങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ. ആ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യും. അപ്പോൾ ആരാണോ ഈ രീതിയിൽ, അതായത് കർമ്മഫലങ്ങൾ വരുമ്പോൾ വെറുക്കുന്നുമില്ല, കിട്ടാതാകുമ്പോൾ ആഗ്രഹിക്കുന്നുമില്ല, എന്നിട്ട് എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? ദ്വന്ദ്വങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന്. ഭൗതിക ബന്ധനം എപ്പോഴാ വരിക നമുക്ക്? ഈ ദ്വന്ദ്വങ്ങൾ മൂലമാണ്. ഞാൻ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് എന്തായിരിക്കും ഫലം? അത് നല്ലതാണോ ചീത്തയാണോ? ഇനിയിപ്പോ എനിക്കത് കിട്ടുമോ കിട്ടില്ല? ഇങ്ങനെയുള്ള ആ ദ്വന്ദ്വങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പൊ എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനെ നമ്മൾ ഫലം ആഗ്രഹിക്കുന്നു. ഫലം ആഗ്രഹിച്ചാൽ എന്താണ്? നമ്മൾ വീണ്ടും ജനിക്കേണ്ട ആവശ്യം വരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും എവിടെയാണ്? ഭൗതിക ബന്ധനത്തിൽ തന്നെയാണ്. അപ്പൊ അത് ഇല്ലാതാകണമെങ്കിൽ നമ്മൾ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യാൻ പഠിക്കണം. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താണ്? മുക്തനാകുന്നതോടൊപ്പം അപ്പോ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തരാകാൻ പറ്റും. പിന്നെന്താണ്? മോക്ഷം അടയുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നിത്യസന്യാസി എന്ന് പറയുമ്പോൾ കർമ്മഫലങ്ങളെ വെറുക്കുന്നുമില്ല, അതിനെ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് നിത്യസന്യാസി. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തും മയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മാൻ അചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും തന്നെ സന്തുഷ്ടി നേടാനാവില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നമ്മൾ എന്തോ ചെയ്തോട്ടെ, പക്ഷെ എപ്പോ വരെ നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം എന്നിങ്ങനെ 9 രീതിയിലുള്ള ഭക്തിയിൽ നമ്മൾ ഏർപ്പെടാത്തടത്തോളം കാലം എന്താണ്? നമുക്ക് ഒരു തരത്തിലും സന്തുഷ്ടി നേടാനാവില്ല. ഇപ്പൊ രാജാവ് എന്താ ചെയ്തേ? രാജാവ് ദാനം ചെയ്തു, നല്ലൊരു കർമ്മം തന്നെയല്ലേ ചെയ്തേ. പക്ഷെ അവിടെ എന്തായിരുന്നു? ഭഗവാന്റെ സ്മരണ ഉണ്ടായില്ല. ഭഗവാനെ ഓർത്തുകൊണ്ടല്ല രാജാവ് ചെയ്തത്. സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി, സ്വന്തം സുഖത്തിന് വേണ്ടി അദ്ദേഹം ആ കാര്യം ചെയ്തത് കൊണ്ട് എന്താണ്? അദ്ദേഹം ശാപം ഏൽക്കേണ്ടി വന്നു. പക്ഷെ അതാണ് പറഞ്ഞത്, ഭഗവാനെ സമർപ്പിക്കാത്തടത്തോളം കാലം എന്താണ്? നമുക്ക് സന്തുഷ്ടി നേടാൻ കഴിയില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ എന്ന് പറഞ്ഞാൽ അധികം താമസിക്കാതെ വൈകാതെ പരമപദം പ്രാപിക്കും. എന്താണ് പരമപദം? പരമപദം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ധാമം. നമ്മൾ പറഞ്ഞു ഭഗവാൻ ശ്രീകൃഷ്ണൻ എവിടെ വസിക്കുന്നത്? ഗോലോക വൃന്ദാവന ധാമത്തിൽ ഭഗവാൻ വസിക്കുന്നു. അപ്പൊ ഭഗവാന് ഒരു ധാമമുണ്ട്, ഗോലോക വൃന്ദാവന ധാമം. അവിടേക്ക് നമുക്ക് ഉയരാൻ പറ്റും, അവിടേക്ക് നമുക്ക് എത്താൻ പറ്റും അജിരേണ, അധികം വൈകാതെ തന്നെ. ആരാണോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭഗവാന്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും, കാരണം നമ്മൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും, നമുക്ക് സുഖമോ ദുഃഖമോ അതിന്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പാപമായാലും പുണ്യമായാലും എല്ലാം ഭഗവാന് സമർപ്പിച്ചു ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാതെ തന്നെ ഒരാൾക്കും തന്നെ സന്തുഷ്ടി നേടാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ 2 തരം സന്യാസികളുണ്ട്. ഏതാണ്? അതായത് ഒന്ന് വൈഷ്ണവ സന്യാസി, ഇനിയൊന്ന് മായാവാദ സന്യാസി. അപ്പൊ വൈഷ്ണവ സന്യാസി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നവൻ. അവൻ എന്താണ്? അവൻ സന്യാസി ആയാലും, സന്യാസം എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. അവൻ എന്താ ചെയ്യുന്നത്? ആ സന്യാസി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. എങ്ങനെ ചെയ്യുന്നു? കൃഷ്ണാവബോധത്തിൽ. അതാണ് അവിടെ വ്യത്യാസം. അത് നമ്മൾ പറയില്ല അകർമ്മ. അപ്പൊ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എങ്ങനെ ചെയ്യുന്നു? ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നവനാണ് വൈഷ്ണവ സന്യാസി. അടുത്തത് എന്താണ്? മായാവാദ സന്യാസി. ഈ മായാവാദ സന്യാസികൾ എന്താണ്? അവരെപ്പോഴും എന്താണ്? ഭഗവാൻ ഒരു രൂപമില്ല, അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. അതായത് അവർക്ക് വെറും ജ്ഞാനം നേടാൻ മാത്രമാണ് ആഗ്രഹിക്കുക. അതായത് ഭഗവാന്റെ വേദങ്ങളെല്ലാം പഠിക്കും, എല്ലാ ജ്ഞാനവും അവർ സ്വീകരിക്കും. പക്ഷെ അവർക്ക് എന്താണ്? ഈ ബ്രഹ്മൻ, നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ 3 രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ആദ്യത്തെ ഘട്ടം നമ്മൾ പറഞ്ഞില്ലേ, ആദ്യത്തെ ഘട്ടം എന്തായിരുന്നു? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ വെളിച്ചത്തിലേക്ക് ലയിക്കുക, ആ ചൈതന്യത്തിലേക്ക്, ആ പ്രകാശത്തിലേക്ക്, ആ ജ്യോതിസിലേക്ക് ലയിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് എന്താണ്? ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും ഭഗവാന്റെ. പക്ഷെ ഇവര് എപ്പോഴും എന്താണ്? ആ ജ്യോതിസിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഇവർ വിചാരിക്കുക എന്താണ്? ഭഗവാൻ മാത്രം സത്യം, ജഗത്, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും മിഥ്യം. ജഗത് സത്യം, ബ്രഹ്മ സത്യം, ജഗത് മിഥ്യം. ഇതാണ് അവർ പറയുന്നത്. അപ്പൊ എന്താണ് അവർക്ക്? ആ ഭഗവാൻ എന്ന് പറയുമ്പോൾ അവർക്ക് എന്താണ്? വ്യക്തി രൂപമില്ല. അതിന് ഭഗവാന് ഒരു രൂപമില്ല, ഭഗവാൻ എന്നൊരു വെളിച്ചം മാത്രമാണ്, ചൈതന്യം മാത്രം എന്ന് അതിലേക്ക് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവിടെ സർവീസ് ഇല്ല, അതായത് സേവനമില്ല. ആ മായാവത സന്യാസത്തിൽ എന്താണ്? സേവനമില്ല. കാരണം അവർ എന്ത് കാണുമ്പോഴും പ്രപഞ്ചത്തിൽ അവരെന്താ പറയാ? നൈതി നൈതി നൈതി.
അതായത് ഇത് വേണ്ട, ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല, ഭഗവാന്റെ അടുത്തേക്ക്, അതായത് ആ വെളിച്ചത്തിലേക്ക്, ആ ബ്രഹ്മസായുജ്യത്തിലേക്ക് ലയിക്കുമ്പോൾ നമുക്ക് ഇതൊന്നും പാടില്ല പാടില്ല എന്നുള്ള ആ ഭാവമാണ്. നേരെ മറിച്ച് വൈഷ്ണവ സന്യാസി അങ്ങനെയല്ല. വൈഷ്ണവ സന്യാസി എന്ത് ചെയ്യും? ജീവിതത്തിൽ ഭഗവാൻ ഭൗതികമായിട്ട് എന്ത് തന്നിട്ടുണ്ടോ അതൊക്കെ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ അനുഷ്ഠിക്കും. അതായത് ഇപ്പൊ എന്താണ്, ഇപ്പൊ നമ്മുടെ കയ്യിൽ മൊബൈൽ ഉണ്ട്, നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, ഇപ്പൊ നമ്മളൊക്കെ ഇതിനൊക്കെ വേണ്ടാന്ന് വെക്കുന്നുള്ളൂ. ഇതൊക്കെ ഭൗതികമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ എങ്കിലും നമ്മൾ അതെല്ലാം വേണ്ടാന്ന് വെക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? അതൊക്കെ നമ്മൾ ആത്മീയമായിട്ട് കൺവേർട്ട് ചെയ്യാണ്. അതായത് ഇപ്പൊ ലാപ്ടോപ്പ് ഉണ്ടെങ്കിലും നമ്മൾ അതിൽ ഭഗവാന്റെ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ഉപയോഗിക്കുന്നു. മൊബൈൽ ആണെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും പറയാനും നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പൊ എന്താണ്? ഭൗതികമായ വസ്തുക്കൾ എന്താണോ ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട് അത് ഭഗവത് സേവനത്തിലേക്ക് നമ്മൾ ഉൾക്കൊള്ളിക്കുകയാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടതും. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ വൈരാഗ്യം എന്ന് പറഞ്ഞ എന്താണ്? രണ്ട് രീതിയിലുള്ള വൈരാഗ്യമുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ആ ചിത്രത്തിൽ കണ്ടു, ഈ ഒരു എന്താ പറയാ സന്യാസിയുടെ വേഷം അണിഞ്ഞുകൊണ്ട് ഈ വ്യക്തി എന്താ ചെയ്യുന്നത്? ഇത് ഫൽഗു വൈരാഗ്യം എന്ന് പറയും. രണ്ട് രീതിയിലുള്ള വൈരാഗ്യമുണ്ട്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം ചെയ്യുന്നത് എല്ലാം. ഇദ്ദേഹം അപ്പൊ കാണുമ്പോൾ നമുക്ക് എന്താണ്? ഒറ്റ നോട്ടത്തിൽ എല്ലാം ത്യാഗം ചെയ്ത വ്യക്തിയെ പോലെ കാണുന്നു. അപ്പൊ ഇതെന്താണ്? കാപട്യമാണ്. അപ്പൊ ഇത് ഫൽഗു വൈരാഗ്യം എന്ന് പറയും. യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ടോ അതൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നതാണ് യുക്ത വൈരാഗ്യം. നേരെ മറിച്ച് ഇതെന്താണ്? ഫൽഗു വൈരാഗ്യം. ഫൽഗു എന്ന് പറഞ്ഞാൽ കാപട്യം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഉള്ളിൽ നിന്നൊന്നും ആസക്തികളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ കുറഞ്ഞിട്ടില്ല. ഇതാണ് ഫൽഗു വൈരാഗ്യം. മറ്റേത് സന്യാസം, നമ്മൾ വൈഷ്ണവർ എന്താ കാണിക്കുക? അത് യുക്ത വൈരാഗ്യം. എന്ത് ഭഗവാൻ തന്നുണ്ടോ അത് തിരിച്ചു ഭഗവാന്റെ സേവനത്തിൽ തന്നെ നമ്മൾ ഏർപ്പെടുത്തുന്നു. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്വാ കരോതി യഹ ലിപ്യതേന സച പാപേന പദ്മപത്ര ഇവാംഭസ. ഇവിടെ പറയുന്നു പദ്മപത്ര ഇവാംഭസ. പദ്മപത്ര എന്ന് പറഞ്ഞാൽ താമരയില. ഇവാംഭസ വെള്ളത്തിലെ താമരയിലയെ പോലെ ആയിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ. എങ്ങനെയാണ്? അതാ പറയുന്നത്. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ നമുക്ക് എന്താണ് പറയുന്നത്? ഭഗവാൻ പറയാണ്, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ആ ഫലങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതായത് ഇപ്പൊ നമുക്കറിയാം, ഒരു താമരയില എടുത്ത് നമുക്ക് വെള്ളത്തിൽ മുക്കി എടുത്തു കഴിഞ്ഞാല് അതിൽ ഒരു തരത്തിലും വെള്ളം പറ്റി നിൽക്കില്ല. കാരണം എന്താണ്? അത് അങ്ങനെയാണ്. അതിന്റെ മുകളിൽ ഇപ്പൊ നമുക്ക് കാണാൻ ചിത്രത്തിൽ അല്ലെ, താമരയിലയുടെ മുകളിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് അതൊരു ഇങ്ങനെ മുത്തുപോലെ കിടക്കും. അതിങ്ങനെ നമ്മളിങ്ങനെ ശരിക്കുമ്പോഴത്തേക്ക് അത് വീണുപോകും. അത്രയേ ഉള്ളൂ. അപ്പൊ അത് പറ്റി നിൽക്കുന്നില്ല താമരയിലയിൽ. അതുപോലെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ. നമ്മൾ ആസക്തി വെച്ച് കർമ്മം ചെയ്താൽ എന്താണ്? ആ കർമ്മഫലം നമ്മളെ പറ്റി നിൽക്കും. അപ്പൊ എന്താണ്? നമുക്ക് വീണ്ടും ഒരു ജന്മത്തിലേക്ക് അത് വരും. പക്ഷേ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ആ ഫലത്തിൽ ആസക്തി കൂടാതെ കർമ്മങ്ങൾ എല്ലാം നമുക്ക് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അപ്പൊ നമുക്ക് ദുഷ്കർമ്മ ഫലങ്ങളൊന്നും നമ്മളെ പറ്റിപ്പിടിക്കില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അത് നമ്മളെ ബാധിക്കുകയില്ല. എങ്ങനെ? പദ്മപത്ര ഇവാംഭസ, താമരയിലയിലെ വെള്ളം എന്ന പോലെ നമ്മളെ അത് ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി തരാണ്. യുക്ത കർമ്മ ഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. ഇവിടെ പറയുന്നു, സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ചതുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അപ്പോൾ സ്ഥിരചിത്തനായ ഭക്തൻ എന്താ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാനെ മധ്യത്തിൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ചെയ്യുക. അപ്പൊ എന്താണ്? അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും എന്താണ്? സമാധാനം നേടാൻ കഴിയും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവർ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അപ്പൊ എന്താണ്? അതിൽപ്പെട്ട് വലയുന്നു. നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? എന്റെ സ്വാർത്ഥ മനോഭാവത്തിന് അത് വെച്ചുകൊണ്ട്, അതായത് ഞാൻ ചെയ്യുന്ന കർമ്മത്തില് ഫലം ഞാൻ തന്നെ അനുഭവിക്കണം, ഞാൻ അത് ആർക്കും കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പൊ അങ്ങനെയുള്ള ആള് എന്താണ്? അത്യാഗ്രഹിയാണ്. അങ്ങനെയാകുമ്പോ എന്താണ്? ആ കർമ്മഫലത്തിൽ നമ്മൾ വലയുന്നു. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാം. അതായത് ശാരീരിക ബോധമുള്ളവനും പിന്നെന്താണ്? നമുക്ക് ആ കൃഷ്ണാവബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം. ശാരീരിക ബോധമുള്ളവൻ എന്താണ് ചിന്തിക്കുക? അതായത് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി ഭഗവാൻ ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഞാൻ ആസ്വദിക്കണം, എന്റെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് എനിക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്ന ചിന്താഗതിയാണ് ഈ ശാരീരിക ബോധത്തിലുള്ള വ്യക്തി. പക്ഷെ നേരെ മറിച്ച് കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എന്താ ചിന്തിക്കുക? ഇതെല്ലാം കാണുന്നത് ഭഗവാന്റെയാണ്, ഇതിൽ ഞാനൊരു വാടകക്കാരൻ എന്ന പോലെ ഞാൻ ജീവിക്കുകയാണ്, ഭഗവാൻ ഉടമസ്ഥനാണ്, ഭഗവാൻ യജമാനനാണ്, ഞാൻ വെറും ഒരു സേവകനാണ്. അതാണ് നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള മൂലസ്വരൂപം എന്ന് പറഞ്ഞാല്. ഒരു ജീവാത്മാക്കൾ, നമ്മളൊക്കെ ജീവാത്മാക്കൾ, നമുക്കറിയാം 84 ലക്ഷം ജീവങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. അപ്പൊ നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ അംശത്തിന്റെ ജോലി എന്താണ്? ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ പൂർണ്ണനായ ഭഗവാനെ സേവനം അനുഷ്ഠിക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ജോലി.
അപ്പൊ അത് പറയുന്നു, ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. അതായത് ഈ ജീവാത്മാവിന്റെ ജോലി, നിത്യ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനായ യജമാനന്റെ, നമ്മൾ സേവകരാണ്, ഭഗവാൻ യജമാനനാണ്. അപ്പൊ ആ യജമാനനെ സേവിക്കുക എന്നതാണ് ഈ ജീവാത്മാവിന്റെ നിത്യമായിട്ടുള്ള ജോലി. അത് നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ്? സ്വാഭാവികമായിട്ടും അഹങ്കാരം നമ്മളിൽ നിന്ന് ദൂരെയാകും. അതുവരെ എന്താണ്? ഞാൻ, എന്റെ എന്നുള്ള അഹങ്കാരം വരും. കാരണം എന്താണ്? മിഥ്യാ അഹങ്കാരം. നമ്മൾ പറയില്ലേ, ഒരു ആത്മാവിനെ ആദ്യം ആവരണം ചെയ്യുന്നത് സൂക്ഷ്മ ശരീരം. എന്താണ് അതിലുള്ളത്? മനസ്സു, ബുദ്ധി, മിഥ്യാഹങ്കാരം. മിഥ്യാഹങ്കാരം എന്താണ്? ഈ ഞാൻ, എന്റെ, ഇതൊക്കെ എന്താണ്? ആ തെറ്റിദ്ധാരണകളാണ്. പക്ഷെ ഞാൻ ഭഗവാന്റെ അംശമാണ്, ഞാൻ ഭഗവാന്റെ സേവകനാണെന്ന് വരുമ്പോ നമ്മുടെ ആ തെറ്റിദ്ധാരണ എല്ലാം മാറിക്കിട്ടും. അപ്പൊ നമുക്ക് എന്താണ്? ഒരു സേവകന്റെ മനോഭാവമാണ്. നമ്മുടെ ഒന്നുമല്ല ഇവിടെ നമ്മൾ ഒന്നുമല്ല എന്നുള്ള ആ ബോധത്തിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കും. അതുകൊണ്ട് പറഞ്ഞ ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച താരെ ബലി കാമ, കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ. അതായത് ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച, സ്വന്തം ശരീരത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ എന്താണ്? അത് ആത്മേന്ദ്രിയ പ്രീതിയാണ്. അപ്പൊ അത് കാമം എന്ന് പറയും. നേരെ മറിച്ച് നമ്മള് കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ, നമ്മൾ ചിന്തിക്കുകയാണ് കൃഷ്ണന് വേണ്ടിയിട്ട്, കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? അതാണ് ശരിയായ പ്രേമം. അപ്പൊ കാമം പ്രേമം തമ്മിലുള്ള വ്യത്യാസം. സ്വന്തം ശരീരത്തിന് സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കാമം, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത് പ്രേമം. അപ്പൊ നമ്മൾ പറയാ, ഭഗവാൻ ആരാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ ഋഷികേശ എന്ന് വിളിക്കും. ഋഷികേശനാണ്. അപ്പൊ ഋഷികേശനെ നമ്മൾ തൃപ്തിപ്പെടുത്തണം. അതാണ് നമ്മുടെയൊക്കെ ജോലി. അല്ലാതെ നമ്മൾ സ്വന്തം ശരീരത്തെ തൃപ്തിപ്പെടുത്തണം, ഇതൊക്കെ എനിക്ക് അനുഭവിക്കാനുള്ളതാ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ നമുക്കറിയാം, ഇത് നേരത്തെ നമ്മൾ 3-ാം അധ്യായത്തിൽ 27-ാം ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലെ. പ്രകൃതേ ക്രിയകമാണാനി ഗുണൈ കർവാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താഹമിതി മന്യത്തെ. അതായത് അഹങ്കാരം മൂലം ഒരു ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? ഇതൊക്കെ ഞാനാണ് ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷെ ആരാണ് ചെയ്യുന്നത്? വാസ്തവത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. നമുക്കറിയാം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയിൽപ്പെട്ട ആ 3 ഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞില്ല, നമ്മളൊക്കെ എന്താണ്? ഒരു പാവക്കളി അല്ലെ. ആ ഭഗവാന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന 3 ഗുണങ്ങളുണ്ട്. ഈ ഗുണത്തിൽ നമ്മൾ ഏതിന്റെ ഗുണത്തിലാണോ അടിമയാകുന്നത് അതനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ കിട്ടും. അത് നമ്മൾ മനസ്സിലാക്കണം. ഏത് ഗുണത്തിലാണോ നമ്മൾ കർമ്മം ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ അനുഭവിക്കണം. അപ്പൊ നമ്മളല്ല ചെയ്യുന്നത്. ആരാ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു ശരീരസ്ഥനായ ആത്മാവ്. നമ്മൾ 2-ാം അധ്യായത്തിലും വായിച്ചു അല്ലെ. ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ട് നമ്മൾ ശരീരസ്ഥൻ എന്ന് പറയുന്നു ആത്മാവിനെ? അതായത് ഇപ്പൊ നമുക്കൊരു വീടുണ്ടെങ്കിൽ ആ വീടിന് ഒരു ഉടമസ്ഥൻ ഉണ്ടാകും അല്ലെ. വീടിനൊരു ഉടമസ്ഥൻ ഉണ്ടായേ തീരുള്ളൂ. അതേപോലെ തന്നെ ഒരു ശരീരം, അത് ഈ മനുഷ്യ ശരീരം മാത്രമല്ല, മൃഗത്തിന്റെ ആയാലും പക്ഷിയുടെ ആയാലും ജലചരത്തിന്റെ ആയാലും ഏതായാലും ഒരു ശരീരം ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ആരുണ്ട്? ഉടമസ്ഥനുണ്ട്. ആരാണ് ആ ഉടമസ്ഥൻ? ദേഹി, അതായത് ആത്മാവ്. അപ്പൊ ഓരോ ശരീരത്തിലും അതിൻ്റെതായ ഉടമസ്ഥനുണ്ട്. അതാരാണ്? ആത്മാവ്. അപ്പൊ ശരീരസ്ഥനായ ആത്മാവിന് ഇന്ന ശരീരം തന്നെ വേണമെന്നൊന്നുമില്ല. ആത്മാവിന് ഏത് ശരീരം കിട്ടിയാലും അത് ഉടമസ്ഥാവകാശ ബോധം അതിലുണ്ടായിരിക്കും. അതായത് എനിക്കിപ്പോ മനുഷ്യ ശരീരം കിട്ടുമ്പോൾ ഇതിൽ ഉടമസ്ഥനായിട്ടിരിക്കും. നാളെ അതൊരു എന്താ പറയാ, നമ്മളൊരു നായയായിട്ട് ജനിക്കുമ്പോൾ നായയുടെ ഉള്ളിലേക്ക് ഈ ആത്മാവ് പോകും. പിന്നെ നാളെ പിന്നെ ആ നായ ശരീരം അന്ത്യമാകുമ്പോൾ അത് വീണ്ടും ഒരു ആനയുടെ ശരീരമാണ് കിട്ടുന്നതെങ്കിൽ ആത്മാവ് ആനയുടെ ശരീരത്തിലേക്ക് പോകും. അപ്പോൾ ശരീരങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഏത്? ആത്മാവ്. അതുകൊണ്ട് അതായത് ശരീരസ്ഥനായ ആത്മാവ്. അപ്പൊ അത് ഉള്ളിലിരുന്നു കൊണ്ട് എന്താ ചെയ്യുന്നത്? ശരീരമാകുന്ന പുരത്തിന്റെ, എന്തുകൊണ്ടാണ് ഈ ശരീരത്തിന് നമ്മൾ പുരം എന്ന് വിളിക്കുക? അതായത് സിറ്റി എന്ന് പറയും. അപ്പൊ എന്താ പറയും? നവദ്വാരേ പുരേ വസതി ദേഹി. നവ എന്ന് പറഞ്ഞ 9, ദ്വാരേ എന്ന് പറഞ്ഞ വാതിലുകൾ, പുരേ എന്ന് പറഞ്ഞ നഗരം, വസതി എന്ന് പറഞ്ഞ താമസിക്കുന്നു, ദേഹി ആത്മാവ്. അപ്പോ ആത്മാവ് എവിടെ താമസിക്കുന്നത്? 9 ദ്വാരങ്ങളുള്ള അല്ലെങ്കിൽ 9 വാതിലുകളുള്ള ഒരു നഗരത്തിലാണ് ഈ ആത്മാവ് വസിക്കുന്നത്. ഈ നഗരം ഏതാണ്? നമ്മുടെ ഈ കാണുന്ന ശരീരം. ഈ ശരീരത്തിൽ എത്ര വാതിലുകളുണ്ട്? 9 വാതിലുകളുണ്ട്. ഏതൊക്കെയാണ് ആ വാതില്? അതായത് 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, പിന്നെ എന്താണ്? നമുക്ക് ഒരു വായ,
പിന്നെ ഗുദം, ഗുദം അല്ലെങ്കിൽ മലദ്വാരം എന്ന് പറയും, ഉൽപാദനേന്ദ്രിയം. ഇങ്ങനെ 9 വാതിലുകളുള്ള ശരീരമാണ് നമ്മുടേത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ വസിക്കുന്നവനാണ് ആത്മാവ്. അപ്പോ നവദ്വാരേ പുരേ വസതി ദേഹി. അപ്പോ ആത്മാവ് 9 വാതിലുകളുള്ള ആ ഒരു നഗരത്തിലാണ് അത് വസിക്കുന്നത്. നമ്മൾ മരണപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു വാതിലിലൂടെയാണ് ആത്മാവ് പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ആത്മാവ് ഉള്ളിൽ ഇരിക്കുന്നു എന്ന് മാത്രം, അതൊരു കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാനായിട്ടത് പ്രേരിപ്പിക്കുന്നുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഗുണങ്ങളാണ്, പ്രകൃതിയുടെ ഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്തി പുനരാവൃത്തിം ജ്ഞാനനിർധുത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമുക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ എന്താണ് വേണ്ടത്? നമുക്ക് മുക്തിമാർഗത്തിൽ മുന്നേറണമെങ്കിൽ നമുക്ക് ജ്ഞാനത്തിന്റെ ആവശ്യമുണ്ട്. ആ ജ്ഞാനം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇരുട്ടായ നമ്മുടെ ആ അജ്ഞാനം ഇല്ലാതാകുന്നു. അപ്പൊ ജ്ഞാനം വരുമ്പോ വെളിച്ചമാണ്, ഇരുട്ടില്ലാതാകുന്നു. ആ ജ്ഞാനം കൊണ്ട് നമുക്ക് എന്താണ്? നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് നമുക്ക് കഴുകി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് ഭഗവാനിൽ ഉറപ്പിച്ച് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും വിശ്വാസത്തെയും നിർത്താൻ പറ്റും. അപ്പൊ ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് ജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്? മുക്തിമാർഗത്തിൽ മുന്നേറണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആരിൽ ഉറപ്പിക്കണം? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിക്കണം. അപ്പൊ നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഈ കാണുന്ന ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഉള്ളിലുള്ള മനസ്സും ബുദ്ധിയും കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം സമർപ്പിച്ച് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ജ്ഞാനം കൊണ്ട് നമ്മുടെ ഭൗതിക മാലിന്യങ്ങളെല്ലാം നീക്കി അത് ഭഗവാനിൽ ഉറപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുക്തി മാർഗത്തിലേക്ക് മുന്നേറാൻ സാധിക്കൂ എന്ന് ഭഗവാനോട് പറഞ്ഞു തരികയാണ്. അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതുപോലായിരിക്കും. എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ബ്രഹ്മൻ പരമാത്മാവ് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും നമ്മുടെ വിശ്വാസവും ഏത് രീതിയിലാണോ ആ രീതിയിലാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുക. ഇപ്പൊ നമ്മുടെ വിശ്വാസം വരും ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വെളിച്ചത്തിലേക്ക് മാത്രമേ എത്താൻ കഴിയുള്ളൂ. അല്ല, ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ ചതുർഭുജാധാരിയായി പരമാത്മാ രൂപത്തിൽ എല്ലാ ഹൃദയങ്ങളിലും വസിക്കുന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പരമാത്മാ ഭാവത്തിലേക്ക് പോകാൻ പറ്റും. ഭഗവാന്റെ പരമാത്മാ ഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഭഗവാനെ. അല്ല, ഭഗവാൻ എന്ന് പറയുമ്പോൾ ഇരു കൈകളോടുകൂടിയ ദ്വിഭുജാധാരിയായ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എവിടെ പോകാൻ പറ്റും? ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച്, ഓരോരുത്തരുടെ പ്രയത്നം അനുസരിച്ച്, ഓരോരുത്തരുടെ ആ പ്രയത്നത്തിനനുസരിച്ചാണ് ഭഗവാൻ കൊടുക്കുന്നത്. നമ്മൾ പറഞ്ഞു ഇന്നലത്തെ അധ്യായത്തില്, ഏ യഥാമാം പ്രപദ്യന്തെ താം സതൈവ ഭജാമ്യഹം. ഭഗവാൻ പറയുന്നുണ്ട്, ആരൊക്കെ ഏതൊക്കെ അളവിലാണ് എന്നെ ശരണം പ്രാപിക്കുന്നത് ആ രീതിയിലായിരിക്കും ഞാൻ അവരെ അനുഗ്രഹിക്കുന്നത്. അപ്പോ നമ്മുടെ ശരണാഗതി എങ്ങനെയാണോ, നമ്മുടെ വിശ്വാസം എങ്ങനെയാണോ, നമ്മുടെ ആ വിശ്വാസത്തെ എങ്ങനെയാണോ നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുന്നത്, അതനുസരിച്ചാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗൃഹസ്ഥിനി ശുനി ചൈവാശ്വപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയവും ഉള്ള ഒരു ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചാണ്ടാലനെയും സമദൃഷ്ടിയുടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായ വിനയാൻവിധനായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഇവിടെ പണ്ഡിതന്മാർ എങ്ങനെയാണ് വീക്ഷിക്കുന്നത് അതാണ്. അപ്പൊ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സത്യത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി. പണ്ഡിതൻ എന്ന് പറയുമ്പോൾ സത്യത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി. അദ്ദേഹം എങ്ങനെയാണ് എല്ലാവരെയും വീക്ഷിക്കുന്നത്? എല്ലാവരും എന്ന് പറയുമ്പോൾ ആരെയാണ് ഇവിടെ പറയുന്നത്? ഒരു ബ്രാഹ്മണനെ കാണുമ്പോഴായാലും, അല്ലെങ്കിൽ ഒരു പശുവിനെ കാണുമ്പോഴായാലും, അല്ലെങ്കിൽ ഒരു ആനയെ കാണുമ്പോൾ, ഒരു നായയെ കാണുമ്പോൾ, ഇനിയിപ്പോ നായമാംസം ഭക്ഷിക്കുന്ന ഒരു ചണ്ടാലനെ കാണുമ്പോഴായാലും എല്ലാവരും എങ്ങനെ കാണുന്നു? സമദൃഷ്ടിയോടെ. എന്താ കാരണം അതിന്? അവർക്കുള്ള ആ ജ്ഞാനമാണ്. ഏത് ജ്ഞാനം? നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. നമ്മളെല്ലാം സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മളൊക്കെ ഒരു ആത്മാവ് മാത്രമാണ്. ഈ ശരീരം എന്ന് പറയുന്നത് പുറമേ കാണുന്ന ഒരു ആ കവറിംഗ് ആണ്, ആവരണം മാത്രമേ ആണ്, ബാക്കി ഒന്നുമല്ല. അതായത് ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ മനുഷ്യ സ്ത്രീ ആയിരിക്കണമെങ്കിൽ ഇനിയിപ്പോ അടുത്ത ജന്മം എന്റെ ഈ കർമ്മം അനുസരിച്ച് ചിലപ്പോൾ ഞാൻ നായയാകാം, ചിലപ്പോൾ ഞാൻ പശുവാകാം, ചിലപ്പോൾ ഞാൻ ആനയാകാം, എന്തുമാകാം. അതെന്താണ്? എന്റെ കർമ്മം അനുസരിച്ചായിരിക്കും. അപ്പോ മുൻജന്മ കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഈ ജന്മത്തിലെ ഓരോ ശരീരങ്ങൾ കിട്ടുന്നത്. അപ്പോ കർമ്മം അനുസരിച്ചാണ് ജന്മം കിട്ടുന്നത്. അപ്പൊ അത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ ജ്ഞാനമുള്ള ഒരു പണ്ഡിതൻ എന്താണ്? അദ്ദേഹത്തിന് അറിയാം ഈ ആനയെ കാണുമ്പോഴും ഒരു ബ്രാഹ്മണനെ കാണുമ്പോഴും ഒരു പശുവിനെ കാണുമ്പോഴും വേർതിരിക്കുന്നില്ല. കാരണം എന്താണ്? അതൊക്കെ ഓരോ ശരീരാവസ്ഥകളാണ്, ഓരോ പുറമേ കാണുന്ന ഓരോ ശരീരങ്ങളാണ്. അതിന്റെ ഉള്ളിലുള്ള ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്. അതിന്റെ ഉള്ളിൽ ഓരോ ശരീരത്തിലും ആരുണ്ട്?
ജീവാത്മാവുണ്ട്. അതിന്റെ കൂടെ സുഹൃത്തായിട്ട് ആരുണ്ട്? പരമാത്മാവായിട്ടുണ്ട്, ഭഗവാനുണ്ട്. അപ്പൊ എല്ലാ ശരീരങ്ങളിലും ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. അപ്പോ അദ്ദേഹത്തിന് വേർതിരിക്കുന്നില്ല, സമദൃഷ്ടിയോടെ അദ്ദേഹം കാണും. പണ്ഡിത സമദർശിനഹ എന്ന് പറയും. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഏതൊരു ജാലത്തെയും കാണുമ്പോൾ നമ്മൾ അതിനെ ഉപദ്രവിക്കാൻ പാടില്ല. കാരണം അവിടെ ജീവനുണ്ട്, ജീവാത്മാവുണ്ട്, അതിന്റെ കൂടെ തന്നെ പരമാത്മാവുണ്ട്. നമ്മൾ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും മറ്റുള്ളവർ കാണില്ല എന്ന് വിചാരിച്ചാലും ആ കാണുന്ന ഒരു വ്യക്തി ഉണ്ട്. ആരാണത്? പരമാത്മാവ്. പരമാത്മാവ് എല്ലാം നമ്മുടെ കാര്യങ്ങൾക്ക്, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എല്ലാത്തിനും ഭഗവാൻ സാക്ഷ്യം വഹിക്കുകയാണ്. നമുക്ക് മറ്റുള്ളവരെ കാണിക്കില്ല നമ്മൾ ചെയ്യുന്നത്, പക്ഷെ അത് കാണാൻ ഒരാളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കർമ്മഫലങ്ങളും കിട്ടുന്നത്. നമ്മളിപ്പോ വിചാരിക്കും, ഞാൻ ഈ ജന്മം ഒന്നും തെറ്റ് ഞാൻ ഒന്നും തെറ്റിയിട്ടില്ല, എല്ലാവർക്കും നല്ലതേ ചിന്തിച്ചിട്ടുള്ളൂ, ചെയ്തിട്ടുള്ളൂ എന്ന്. പക്ഷെ ഈ ജന്മം ഞാൻ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അത് ഈ ജന്മത്തെ കണക്കായിരിക്കില്ല, കഴിഞ്ഞ ജന്മത്തേതായിരിക്കും. ചിലപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ ഒരുപാട് വ്യാധികൾ അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് അതൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അത്രയും ക്രൂരമായി എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിനൊക്കെ സാക്ഷ്യം വഹിച്ചത് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാൻ അതിനനുസരിച്ച് നമുക്ക് എന്താ പറയുക, കർമ്മഫലങ്ങൾ ഈ ജന്മത്തിൽ തരും. ഇല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ തീർച്ചയായിട്ടും നമുക്കത് കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് പൂർവജന്മം കൃതം പാപം വ്യാധി രൂപേണ ജായതേ. നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത ആ തെറ്റുകൾ, ആ പാപങ്ങള് ഈ ജന്മത്തിൽ നമുക്ക് അസുഖങ്ങളായിട്ട്, നമുക്ക് വ്യാധികളായിട്ട് നമ്മളെ അത് ബുദ്ധിമുട്ടിക്കും. അത് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ജ്ഞാനം, അതായത് ആത്മജ്ഞാനമുള്ള ഒരു വ്യക്തിക്ക് ആരെയും ഉപദ്രവിക്കാൻ കഴിയില്ല. കാരണം കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ മനസ്സിലാവും? ഞാൻ വലിയ ആളല്ല എന്ന് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ, നമുക്കിപ്പോ ഭഗവാന്റെ ഈ ഭഗവത്ഗീത കേൾക്കുന്ന മുമ്പ് നമുക്ക് നമ്മൾ എന്തൊക്കെയാണെന്നുള്ള തോന്നൽ വരും. പക്ഷെ ഭഗവാന്റെ ശരിക്കുള്ള ഈ ഭഗവത്ഗീത ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമേ അല്ലാന്ന് മനസ്സിലാകും. കാരണം നമ്മൾ എന്താണ്? ഭഗവാന്റെ കരുണ മാത്രമാണ്. നമുക്ക് ആ ഭഗവാന്റെ കരുണ എപ്പോ വേണേലും ഭഗവാൻ എടുക്കാൻ കഴിയും. അപ്പൊ ആ ഒരു അഹംഭാവം നമ്മളിൽ നിന്ന് ദൂരെയാകും. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എല്ലാം കാണുന്ന ജീവജാലങ്ങളോട് നമുക്ക് ആ ഒരു കാരുണ്യം നമുക്ക് ഉണ്ടായിരിക്കണം. न प्रहृष्येत् प्रियं प्राप्य नोद्विजेत् प्राप्य च प्रियं സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദമില്ലാത്തതിൽ ദുഃഖവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞനായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പൊ അതായത് ഇവിടെ ഭൗതികത്തിന് അതീതനായവന്റെ ലക്ഷണങ്ങളെ പറയാണ്. ഭൗതികം എന്ന് പറയുമ്പോ ഈ കാണുന്നത്, ഈ നശ്വരമായ ഭൗതികത്തിന് അതീതനായ വ്യക്തി എങ്ങനെയായിരിക്കും? അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല. അതായത് സുഖം വരുമ്പോൾ ഒരുപാടങ്ങ് സന്തോഷിക്കുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലാവും, ഓക്കെ, ഇതൊക്കെ ഭഗവാൻ തരുന്നതാണ്, അതിൽ മതിമറന്ന് ആസ്വദിക്കുന്നുമില്ല. എന്നാൽ ആനന്ദമില്ലാത്ത ഒരു അവസ്ഥയിൽ ഇനിയിപ്പോ ദുഃഖം വരുമ്പോൾ അദ്ദേഹം ദുഃഖവിഷ്ടനാവുകയും ഇല്ല. കാരണം എന്താ അറിയാം, ഭഗവാൻ അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം, സുഖമായാലും ദുഃഖമായാലും ക്ഷണികമായ ഓരോ അവസ്ഥകളാണ്. നമ്മൾ പറഞ്ഞില്ലേ 2:14 2-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ പറഞ്ഞു, സുഖ ദുഃഖ ശീതോഷ്ണ സുഖ ദുഃഖ, അത് പറയുന്നില്ലേ? ഈ കാലാവസ്ഥകൾ മാറുന്നത് പോലെ സുഖവും ദുഃഖവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെ ഓരോ അവസ്ഥകളാണ്, അതും മാറും എന്നുള്ളത് ആ ബോധം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് എന്താ ഉണ്ടാവുക? സ്ഥിര ബുദ്ധി ഉണ്ടായിരിക്കും. സ്ഥിരബുദ്ധി, ആ അചഞ്ചലമായ ബുദ്ധി ഉണ്ടായിരിക്കും. അസംഭ്രാന്തനായി, അതായത് പരിഭ്രമിക്കാതെ, പതരാതെ അദ്ദേഹം ഇരിക്കും. ദൈവശാസ്ത്രജ്ഞാനിയായി. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്? ദൈവശാസ്ത്രം ഏതാണ്? ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ആ ഗ്രന്ഥങ്ങളുടെ ഒരു ജ്ഞാനം ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഭൗതികത്തിന് അതീതൻ. അതായത് ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദമില്ലാത്തതിൽ ദുഃഖിക്കുന്നുമില്ല, സ്ഥിരബുദ്ധി ഉണ്ടാകും. പിന്നെന്താണ്? സംഭ്രമമോ ഉത്കണ്ഠയോ ഉണ്ടാകില്ല, ശാസ്ത്രജ്ഞാനിയായി ജീവിക്കും. ഇതാണ് ഭൗതികത്തിന് അതീതനായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യവന്തഃ കൗന്തേയ നതേഷൂരമതേ ബുധാഹ. ബുദ്ധിമാന്മാർ എന്താണ് ചെയ്യുന്നത്? ബുദ്ധിമാനായ ഒരു വ്യക്തി ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൈകൊള്ളുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആരാണോ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ഒരിക്കലും ഭൗതികമായിട്ട് കിട്ടുന്ന സുഖത്തിൽ ആനന്ദിക്കില്ല. കാരണം എന്താണ്? ഭൗതികമായിട്ടൊരു സുഖമുണ്ടെങ്കിൽ അതിനൊരു തുടക്കമുണ്ടെങ്കിൽ അതിനൊരു അവസാനം ഉണ്ടായിരിക്കും. നമ്മൾ പറയില്ലേ, ബിഗിനിങ് ഉണ്ടെങ്കിൽ എൻഡ് ഉണ്ടായിരിക്കും. അതായത് തുടക്കമുണ്ടോ അതിനൊരു അവസാനം ഉണ്ടായിരിക്കും. അപ്പോ ആ ഒരു സുഖത്തിൽ അദ്ദേഹം പങ്കുകൊള്ളാറില്ല. കാരണം എന്താണ്? ഏതൊരു ഇന്ദ്രിയ വിഷയം, അതായത് നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. ഇതാണ് 5 ഇന്ദ്രിയങ്ങൾ. 5 ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണിന് എന്താണ്? കണ്ണിന് കാഴ്ച അല്ലെങ്കിൽ രൂപം എന്ന് പറയും. പിന്നെ ചെവിക്ക് എന്താണ്? ചെവിക്ക് ശബ്ദം, കേൾക്കുന്നത്. പിന്നെ മൂക്കിന് എന്താണ്?
അത് ഗന്ധം, മൂക്കിന് ഗന്ധം, പിന്നെ ത്വക്കിന് സ്പർശം, പിന്നെ മൂക്കിന് ഗന്ധം, ത്വക്കിന് സ്പർശം, ചെവിക്ക് കേൾവി, പിന്നെ നാക്കിന് എന്താണ് രുചി. അപ്പൊ ഇങ്ങനെ 5 ഇന്ദ്രിയങ്ങൾക്കും 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അപ്പോ ഇതുകൊണ്ട് എന്താണ്, ഒരു ബുദ്ധിയുള്ള വ്യക്തി ഒരിക്കലും ഇതിൽ ഏർപ്പെടുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം, ഇന്ന് എനിക്കൊരു സുഖമുണ്ടെങ്കിൽ അതൊരു ദുഃഖത്തിലായി കലാശിക്കും. അതുകൊണ്ട് അദ്ദേഹം ആ സുഖത്തിൽ പങ്കുകൊള്ളാറില്ല. അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ, ബുദ്ധിമാനായ വ്യക്തി ഇന്ദ്രിയ വിഷയമായുള്ള ഒരു ബന്ധം മൂലം ഉണ്ടാകുന്ന സുഖ ദുഃഖങ്ങളിൽ ഒന്നും പങ്കുകൊള്ളാറില്ല എന്ന് പറയുന്നു. അതാണ് ഭഗവാൻ. ഇപ്പൊ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അപ്പൊ ഇവിടെ 5 ഉദാഹരണങ്ങൾ കൊടുക്കുന്നു. 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെയാണ് അവരവരുടെ നാശത്തിന് അവർ കാരണം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു കണ്ണിനുള്ള ഉദാഹരണം എന്ന് പറയുമ്പോൾ ആരാണ്? ഏതാണ്? ഈയാമ്പാറ്റ. അപ്പൊ ഈയാമ്പാറ്റയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിന് ഈ തീയുടെ പ്രകാശം വളരെ ഇഷ്ടമാണ്. അതിന് ആകൃഷ്ടമായി എന്താ ചെയ്യുന്നത്? തീ കത്തുമ്പോ എന്താണ്, ഈ ഈയാമ്പാറ്റ എന്ത് ചെയ്യുന്നു? സ്വയം അത് തന്നെ ആകർഷണപ്പെട്ട് എന്താണ്, ആ തീയിലേക്ക് ചാടാണ് ചെയ്യുന്നത്. അപ്പൊ ആ തീയിലേക്ക് വീണത് സ്വയം നാശം വരുത്തുകയാണ് ഈ ഈയാമ്പാറ്റ. അപ്പൊ ഇത് കണ്ണിനുള്ള ഉദാഹരണം. അതായത് കണ്ണുകൊണ്ട് കണ്ട ആ കാഴ്ച, അതായത് ആ രൂപം, കണ്ണുകൊണ്ടുണ്ടായ ആ കാഴ്ച കാരണം എന്താണ് സംഭവിച്ചത്? അതിന്റെ നാശം വരുത്തിയത്. അടുത്തത് എന്താണ്? മൂക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് വണ്ടിനാണ് ഉദാഹരണം കൊടുക്കുന്നത്. അപ്പൊ മൂക്ക് എന്താ ചെയ്യുന്നത്? ഈ വണ്ട് എന്താ ചെയ്യുന്നത്? അതിലെന്താ കണ്ടത്? അത് ഗന്ധം. ഗന്ധം. മൂക്കിൽ എന്താണ്? ഗന്ധം. നമുക്ക് ആ മണത്തറിയാൻ പറ്റും അല്ലെ? അപ്പൊ ഈ വണ്ട് എന്താ ചെയ്യുന്നത്? താമര വിരിയുമ്പോൾ താമരയ്ക്ക് എന്താണ്? ഒരു പ്രത്യേക ഗന്ധം ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഗന്ധത്തിന് ആകൃഷ്ടനായി ഈ വണ്ട് താമരയിൽ ഇരിക്കുകയാണ്. താമരയിൽ ഇരുന്ന് ആ തേൻ നുകർന്ന് എന്താണ്, അത് ആ സൂര്യാസ്തം സംഭവിക്കുമ്പോൾ, അതായത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് എന്താണ്, താമര ചുരുങ്ങി പോവാണ്. അപ്പൊ ഈ വണ്ട് അതായത് ആ ഇന്ദ്രിയ സുഖം, അതാണ് പറയുന്നത്, ആ ഇന്ദ്രിയ സുഖത്തിൽ ഇങ്ങനെ മുഴുങ്ങിയിരിക്കുകയാണ്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ആ താമര ചുരുങ്ങി പോവുകയും വണ്ട് അവിടെ എന്താ പറയാ, ചത്തുപോവുകയും ചെയ്യാണ്. അപ്പോ ഇതിന്റെ വണ്ടിന്റെ ആ നാശം അത് സ്വയം വരുത്തുകയാണ്. ആ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി അത് സ്വയം വരുത്താണ്. അടുത്തത് എന്താണ് നമ്മൾ പറഞ്ഞിവിടെ? ചെവി എന്താണ്? മാനിന് ഉദാഹരണം കൊടുക്കുകയാണ് ചെവിക്ക്. അപ്പൊ ഈ മാൻ എന്താ ചെയ്യുന്നത്? മാൻ എന്താണ് എപ്പോഴും അതിനെ ഒരു മ്യൂസിക് എന്ന് പറയും. നമ്മൾ ആ ഒരു എന്താ പറയാ, കുഴൽനാദം, ആ ഓടക്കുഴലിന്റെ നാദം വളരെ ഇഷ്ടമാണ് ഈ മാനിന്. അപ്പൊ ഈ വേടൻ ആ മാനിനെ പിടിക്കണമെങ്കിൽ ആ ഓടക്കുഴൽ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ ഇത് എന്താണ്? ചെവി മൂലമുണ്ടാകുന്ന ദുഃഖമാണ് ഈ മാനിന്. അപ്പൊ ആ ഓടക്കുഴലിന്റെ ശബ്ദം കേട്ട് എന്താണ്, ആ ജാഗ്രത നഷ്ടപ്പെടുകയാണ് ഈ മാനിന്. അങ്ങനെയാണ് ഈ വേടൻ ആ മാനിനെ പിടിക്കുന്നത്. അപ്പൊ അതിന്റെ നാശം അത് വരുത്തിയത് എങ്ങനെയാണ്? ചെവി മൂലമാണ്. അതേപോലെ ഈ മത്സ്യം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ പിടിക്കുക? അതിനെ ചൂണ്ടയിൽ നമ്മൾ വേറൊരു പുഴുവിനെ ഇട്ടുകൊടുത്ത് ആ രുചി, നാവിന്റെ രുചി, ആ ചൂണ്ടയിൽ ഒരു പുഴുവിനെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താണ്, അത് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, നാവിന്റെ രുചി കാരണം എന്താണ്, ആ മത്സ്യം അതിന് പിടിക്കാൻ വേണ്ടി വരുമ്പോൾ അത് കുടുങ്ങി പോവാണ്. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ആ നാവിന്റെ രുചി കാരണം ആ മത്സ്യം സ്വന്തം നാശം വരുത്താണ്. അതേപോലെ ത്വക്കിന് ഉദാഹരണമാണ് ആന എന്താ ചെയ്യുന്നത്? ആന എപ്പോഴും എന്താണ്? കൂട്ടത്തിലാണ് ആന ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ആന എന്താണ് ചെയ്യുന്നത്? കൂട്ടത്തിലാണ്. അപ്പൊ ഈ കൊമ്പൻ ആനയെ നമ്മൾ പിടിക്കണമെങ്കിൽ നമ്മൾ എന്താ ഉപയോഗിക്കുക? ആ പെണ്ണാനകളെ ഉപയോഗിക്കുക. അപ്പൊ ഇവരെന്താണ്? വഴിയിൽ മുഴുവനും കുഴികൾ കുഴിച്ചിരിക്കും. അപ്പൊ ഈ ആനകളെല്ലാം കൂട്ടത്തിൽ ഇങ്ങനെ പോകുമ്പോൾ എന്താണ്, ആ സ്പർശ സുഖം, അതായത് ആ തൊട്ട് പോകാനുള്ള ആ ടെൻഡൻസി, ആ ഒരു മനോഭാവം ഏതാണ്? ഈ കൊമ്പൻ എന്താണ് ഉണ്ടാവുക? ആ പെണ്ണാനകളെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ ആ മുട്ടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് എന്താണ്, ആ കുഴി കുഴിച്ചിട്ടുള്ള ആ കുഴിയിലാണ് ഈ ആന വീഴുന്നത്. അപ്പോ ആ ചർമ്മസുഖം, അതായത് നമ്മുടെ ആ സ്പർശ സുഖത്തിന് വേണ്ടിയിട്ട് ഈ ആന കുടുങ്ങാണ്. അപ്പൊ അതാണ് പറയുന്നത്, 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമുക്കുണ്ടാകുന്ന ആ ദുരിതങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു സുഖമുണ്ടെങ്കിൽ അതൊരു ദുഃഖത്തിലെ അത് കലാശിക്കുള്ളൂ. ഇന്നത് സുഖമാണെങ്കിൽ അത് നാളെ അത് ദുഃഖമായി പരിണമിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നത്, ബുദ്ധിയുള്ള ഒരു വ്യക്തി, ഭഗവാൻ പറയാണ്, അദ്ദേഹത്തിന് അറിയാം ഇന്ന് സുഖം ഉണ്ടെങ്കിൽ അത് നാളെ ദുഃഖമായി തീരും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, അങ്ങനെ ബുദ്ധിയുള്ള വ്യക്തി ഒരിക്കലും അങ്ങനെയുള്ള ആ സന്തോഷത്തിൽ അദ്ദേഹം പങ്കുകൊള്ളാറില്ല. കാരണം ഇന്ദ്രിയങ്ങൾ എപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണം. അല്ലാതെ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ നോക്കുമ്പോൾ അത് നമുക്ക് ദുരിതം മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. അതാണ് ഇവിടെ ഉദാഹരണത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയിപ്പോ ആർക്കൊക്കെയാണ് ബ്രഹ്മനിർവാണം പോകാൻ കഴിയുന്നത്? അതായത് പോകുന്നു എന്ന് പറഞ്ഞു ഭഗവാൻ പറഞ്ഞൂടെ, ബ്രഹ്മനിർവാണം പോകുന്നു. ആർക്കൊക്കെയാണ് അതിന് കഴിയുന്നത്? ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭൗതികതയിൽ നിന്ന്
ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ നമ്മൾ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മനിർവാണം പറഞ്ഞ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥ. അപ്പൊ എന്താണ് പറയുന്നത് ഭഗവാൻ? ലഭന്തെ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണ കൽമഷാഹ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതാ ഹിതേരതാഹ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യത്തിൽ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോ ആരാണ് ഭഗവാൻ പറയുന്നു, ആർക്കൊക്കെയാണ് ഈ ബ്രഹ്മനിർവാണം പോകാൻ കഴിയുന്നത്? അതായത് ആരാണോ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ. അപ്പോ നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ എപ്പോഴാ വരിക? ഭഗവാൻ പറയുന്നില്ലേ, ഇരുട്ടാകുന്ന നിന്റെ അജ്ഞാനത്താൽ ഉണ്ടാകുന്ന സംശയങ്ങളെ ഇല്ലാതാക്കാനാണ് ഭഗവാൻ പറയുന്നത്. ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് മാറ്റാൻ പറയുന്നു ഭഗവാൻ. അപ്പോ സംശയങ്ങളാകുന്നത് ഇരുട്ട് മൂലം. അതെന്താണ് ആ ഇരുട്ട്? അജ്ഞാനത്തിന്റെ ഇരുട്ട് മൂലമാണ് അത് വരുന്നത്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ജ്ഞാനം കിട്ടുമ്പോൾ നമുക്ക് എന്താണ്? സംശയങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അപ്പൊ എന്താണ്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഈ ദ്വന്ദ്വങ്ങൾ. ശരിയാണോ തെറ്റാണോ, ഇത് സുഖമാണോ ദുഃഖമാണോ, എനിക്ക് തോൽവിയാണോ ജയമാണോ? ഇപ്പൊ അർജുനൻ സംഭവിച്ചില്ലേ അല്ലെ, ഞാൻ ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പാപമായിരിക്കും ഫലം, എനിക്ക് എന്താണ് സുഖം കിട്ടുക എന്നൊക്കെ അർജുനൻ ചോദിച്ചു. അപ്പോ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതാണ്? ആ ശരിയായ ജ്ഞാനമില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ദ്വന്ദ്വങ്ങളാണ്. അപ്പൊ ഈ ദ്വന്ദ്വങ്ങൾക്ക് അതീതരായവരും ഈ ദ്വന്ദ്വങ്ങളിൽ നിന്ന് നമ്മൾ അതീതരാകണം എങ്കിൽ എന്നിട്ട് എന്താണ്? മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും. അതായത് നമ്മുടെ മനസ്സിനെ ഒരു ഉറച്ച മനസ്സായി മാറ്റണം. അതായത് നമ്മുടെ മനസ്സിനെ അഴിച്ചുവിടരുത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിലും. ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരൊറ്റ കാര്യത്തിൽ നമ്മുടെ മനസ്സ് ഉറപ്പിക്കണം. ഏത് കാര്യത്തില്? ഭഗവാന്റെ കാര്യത്തിൽ. അപ്പൊ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും. നമ്മുടെ സ്വാർത്ഥ ചിന്താഗതി മാത്രം പാടില്ല. അതായത് ഞാൻ മാത്രം സുഖിക്കണം, ഈ ഭൂമി എനിക്ക് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചത് അല്ല. ഈ ഭൂമിയിലെ 84 ലക്ഷ ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അത് നമുക്ക് മാത്രമല്ല. അത് ആ ഒരു ചിന്താഗതി നമുക്ക് ഉണ്ടായിരിക്കണം. ഞാൻ മാത്രം സുഖിക്കണം, സന്തോഷിക്കണം, മറ്റുള്ളവരെന്തായാലും കുഴപ്പമില്ല, അതല്ല. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. ആരാണോ അങ്ങനെ മറ്റുള്ള ജീവജാലങ്ങൾക്ക് പോലും, അതാ പറയുന്നത് പണ്ഡിതൻ സമദർശിന. പണ്ഡിതൻ എന്ന് വെച്ചാൽ അവൻ എല്ലാവരും സമഭാവനയോടെ കാണുന്നത്. കാരണം അതൊരു ശരീരം മാത്രമാകുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഒരു ഉറുമ്പിനെ കാണുമ്പോൾ നമുക്ക് തോന്നാം അല്ലെ, എത്രയും നികൃഷ്ട എന്താ പറയാ, ആ ഒരു ശരീരം എന്താണ്? ഉറുമ്പിന്റെ ഒന്നുമേ അല്ലാന്ന് നമുക്ക് തോന്നാം. പക്ഷെ അതല്ല, ഉറുമ്പിന്റെ ശരീരം നമുക്ക് അടുത്ത ജന്മം അത് തന്നെ കിട്ടുമായിരിക്കും. പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ നമ്മൾ ഈ പുറമേ കാണുന്ന ശരീരത്തിലല്ല നമുക്ക് കാര്യം. എല്ലാം ബേസിക്കലി സ്വാഭാവികമായിട്ടൊരു ആത്മാവ് മാത്രം എന്നുള്ള ആ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരും. അപ്പൊ ഈ സർവ്വപാപങ്ങളിൽ നമുക്ക് എങ്ങനെയാ മോചനം കിട്ടാൻ പറ്റുക? എപ്പോഴാണോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചു നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കർമ്മഫലങ്ങൾ നമ്മളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മുൻജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങൾ പോലും ഭഗവാനെ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ, ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന അധ്യായങ്ങളിൽ അത് മനസ്സിലാക്കി തരും ഭഗവാൻ. അപ്പൊ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ നമ്മൾ ഏതൊക്കെ ജന്മത്തിൽ എന്തെല്ലാം പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ ഭഗവാൻ എല്ലാത്തിനെയും മാപ്പാക്കും. അങ്ങനെയാണ് നമുക്ക് ആ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകാൻ കഴിയും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഭഗവാനെ സമർപ്പിക്കണം. നമ്മുടെ കർമ്മങ്ങൾ ഭഗവാനെ ശരണം പ്രാപിക്കണം. അങ്ങനെ ആകുമ്പോൾ മാത്രം നമുക്ക് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും. ഈ ബ്രഹ്മനിർവാണം വേറൊന്നുമല്ല, ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനമാണ്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരായി നമ്മൾ ആധ്യാത്മികതയിൽ അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തത്തെ വിദിതാത്മനാഹ. ഇവിടെ ഭഗവാൻ പറയുന്നു, കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ ആ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അചിരേണ എന്ന് പറഞ്ഞാൽ വൈകാതെ തന്നെ, അധികം താമസിക്കാതെ തന്നെ അങ്ങനെയുള്ളവർക്ക് എന്ത് കിട്ടും? പരമപദം, ഭഗവാന്റെ ആ ധാമം കിട്ടും. എങ്ങനെയുള്ളവർക്കാണ്? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ്. അപ്പൊ നമുക്കറിയാം കാമം എവിടുന്ന വരുന്നത്? നമ്മൾ ഒരുപാട് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, എനിക്കൊരു വീട് വേണം, എനിക്ക് ആ കാറ് വാങ്ങണം, എനിക്ക് അങ്ങനെ ആ ഒരു ഇന്ദ്രിയ വിഷയത്തെ നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ അത് കാമമായി മാറും. കാമം എന്ന് പറഞ്ഞാൽ തീവ്രമായ ഒരു ആഗ്രഹമായി മാറും. അത് നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? ക്രോധം. നമുക്കറിയാം 8 സ്റ്റെപ്പ് അല്ലെ, മനസ്സിന്റെ പതനത്തിനുള്ള 8 സ്റ്റെപ്പ് നമുക്കറിയാം. അപ്പൊ കാമത്തിൽ നിന്ന് ക്രോധം വരും, സ്വാഭാവികമാണ്. കാമം നടന്നില്ലെങ്കിൽ അത് ക്രോധമായി മാറും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പ്രേമമാണ് വേണ്ടത്, കാമമല്ല. നമ്മുടെ ഇന്ദ്രിയത്തെ തൃപ്തിപ്പെടുത്തുമ്പോൾ നമുക്കത് കാമമായിരിക്കും.
ഭഗവാനെ തൃപ്തിപ്പെടുത്തണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് പ്രേമമായി തീരും. അതുകൊണ്ട് കാമത്തിൽ നിന്ന് ക്രോധം വരും. അപ്പൊ ഈ കാമ ക്രോധം അതൊക്കെ നമ്മൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ഈ അച്ചടക്കം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നമുക്ക് ഭഗവാന്റെ ഭക്തി എങ്ങനെ ചെയ്യണം? ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കണം? സേവനം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പൊ ഭഗവാന്റെ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ സേവനം ഇല്ലെങ്കിൽ അത് ഭക്തിയല്ല. നമ്മൾ വാ കൊണ്ട് പറയുന്നത് അല്ല ഭക്തി, നമ്മൾ ആക്ഷനിലൂടെ കാണിക്കണം. നമ്മുടെ പ്രവർത്തനത്തിലൂടെ നമ്മൾ ഭഗവാനോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കണം. അപ്പൊ അതാണ് ഭക്തി. അപ്പൊ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന. നമ്മൾ ഈ പരിപൂർണത എന്ന് പറയുമ്പോൾ എന്താണ്? പരിപൂർണത എന്ന് പറയുമ്പോൾ ഭഗവാനും ജീവാത്മാവുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കണം. ആരാണ് ഭഗവാൻ? നമ്മൾ എന്താണ്? ഭഗവാൻ യജമാനനും ജീവാത്മാവ് സേവകനും. ആ ബന്ധം മനസ്സിലാക്കുന്നതാണ് പരിപൂർണത. അതിന് യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ. അങ്ങനെ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഈ കാണുന്ന ശരീരമല്ല, ഞാൻ ഒരു ആത്മാവാണ്. ആ ബോധം നമുക്ക് ഉണ്ടാകുമ്പോൾ എന്താണ്? അചിരേണ, അധികം വൈകാതെ തന്നെ ഭഗവാന്റെ പരമപദം നമുക്ക് സുനിശ്ചിതമാണ്, ഉറപ്പാണ്. തീർച്ചയായിട്ടും നമുക്കത് ലഭിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഭഗവാന്റെ ധാമം നമ്മൾ പറഞ്ഞു. എവിടെയാണ് ഭഗവാന്റെ ധാമം? ഒരുപാട് വിദൂരത്താണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് ദൂരെയാണ് ഭഗവാൻ. നമ്മൾ വസിക്കുന്നത് എവിടെയാണ്? നമ്മൾ വസിക്കുന്നത് ഭൂലോകത്താണ്. ഭൂലോകം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നു, നമ്മുടെ മുകളിൽ 6 ലോകങ്ങളുണ്ട്. ഉന്നത ലോകങ്ങൾ, ഉയർന്ന ലോകങ്ങളുണ്ട്. നമ്മൾ ഭൂമിക്ക് താഴെ 7 അധമ ലോകങ്ങൾ, ആ ലോകങ്ങളുണ്ട്. അപ്പൊ 7 അധമ ലോകങ്ങളും ഉണ്ട്. അപ്പൊ हरेश माता जी। ഹരേ കൃഷ്ണ മാതാജി. മാതാജി ലെഫ്റ്റ് എന്തോ ടെക്നിക്കൽ പ്രോബ്ലം ആണോ? ഉണ്ട്, പക്ഷെ ലൈവ് ഇത് ഓക്കെ അല്ല മാതാജി. ലൈവ് പ്രോബ്ലം ആണോ? അതെ, എന്തോ ലൈവ് പ്രോഗ്രാം അല്ല, അതെന്തോ ടെക്നിക്കൽ പ്രോബ്ലം ആണ്. നെറ്റിന്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. അത് ശരിയാവും മാതാജി. വെയിറ്റ് ചെയ്യാ. ഓക്കെ, താങ്ക് യു. നെറ്റ്വർക്ക് ഇഷ്യൂ ആയതാണ്. ഹരേ കൃഷ്ണ മാതാജി. നെറ്റ്വർക്ക് ഇഷ്യൂ ആയതാ. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എവിടെ താമസിക്കുന്നത്? നമ്മളിപ്പോ വസിക്കുന്നത് എവിടെയാണ്? നമ്മള് ഭൂലോകത്താണ്. പക്ഷെ നമ്മുടെ
നമുക്കും മുകളിൽ, അതായത് ഭൂമിക്കും മുകളിൽ 6 ലോകങ്ങളുണ്ട്. അത് അധമ ലോക ഉന്നത ലോകങ്ങളെന്നും ഉയർന്ന ലോകങ്ങളെന്നും നമ്മൾ പറയും. പിന്നെ ഭൂമിക്ക് താഴെ എന്താണ്, അധമ ലോകങ്ങളുണ്ട്. 7 അധമ ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യുന്ന, അതായത് ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ ഭഗവത് സേവനമൊക്കെ ഭഗവാൻ അങ്ങോട്ട് എത്തണം, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അത് എങ്ങനെ സാധിക്കും? അതാണ് ഇവിടെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഉപമ കൊടുത്ത് ഇവിടെ പറയാണ്. അതായത് നോട്ടം കൊണ്ട് മാത്രമാണ് അത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ അങ്ങനെ പറയുന്നു. അപ്പൊ അതായത് ഇപ്പോ നമ്മളെ പോലെയല്ല ഈ എന്താ പറയാ ആമയായാലും മത്സ്യങ്ങളായാലും എങ്ങനെയാണ് അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു തരാണ്. അതായത് നമ്മളെ പോലെയല്ല, വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നോട്ടം കൊണ്ട് മാത്രമാണ് അത്ര മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ഇപ്പൊ നമ്മളെങ്ങനെയാ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത്? വ്യത്യസ്തമായ രീതിയല്ലേ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? മത്സ്യങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എങ്ങനെയാണ്? വെറും നോട്ടം കൊണ്ട് മാത്രമാണ്. ഇപ്പൊ ആമ എങ്ങനെയാണെന്ന് പറയുന്നത്? അതായത് ആമ ധ്യാനം കൊണ്ടും. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞ ആമ എന്താ ചെയ്യുന്നത്? കരയിൽ മുട്ടയിടുന്നു. ആമ എന്ത് ചെയ്യുന്നു? കരയിൽ മുട്ടയിട്ട് അത് എവിടെ പോകുന്നു? വെള്ളത്തിലേക്ക് പോകുന്നു. അപ്പോ ആമ കരയിൽ മുട്ടയിട്ട് വെള്ളത്തിലേക്ക് പോയി ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട് എന്താ ചെയ്യുന്നത്? ആ കരയിലിരിക്കുന്ന ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അത് മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. പിന്നെ ആ മുട്ടകളെ പോറ്റുന്നത്. അതായത് അങ്ങനെയാണ് പറയുന്നത്. അപ്പോ ആമയും മത്സ്യവും ഒക്കെ ഇങ്ങനെ ഈ രീതിയിലാണ്. അതായത് അടുത്ത് നിന്നുകൊണ്ടല്ല, അവർ വെറും നോട്ടം കൊണ്ടും ആ മനസ്സ് ഊന്നുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് അവർ ചെയ്യുന്നത്. അപ്പോ അതേപോലെ പറയാണ്, കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനമെങ്കിലും. അതായത് ഇപ്പൊ കൃഷ്ണ ഭക്തി നമ്മളിപ്പോ പരിശീലനം ചെയ്യുകയാണ്. എവിടെയാണ്? നമ്മൾ ഒരുപാട് ദൂരെയാണ് ഭഗവാനിൽ നിന്ന്. ഭഗവാന്റെ ലോകം എന്ന് പറയുമ്പോൾ 7 ലോകങ്ങൾ നമുക്ക് മുകളിലുണ്ട്. അതിലും മുകളിൽ എന്തുണ്ട്? വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ആ വൈകുണ്ഠ ലോകത്തിനും മുകളിലാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. അപ്പൊ എത്ര ദൂരെയാണ് ഭഗവാൻ നമ്മളിൽ നിന്നും? എങ്കിലും ഇവിടെ പറയാണ്, കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ നിരന്തരമായി ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ പറ്റും. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന അവസ്ഥ. അപ്പൊ ഇവിടെ എന്താണ്? നമുക്ക് അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ബ്രഹ്മനിർവാണം നമുക്ക് കിട്ടുമ്പോൾ എന്താ സംഭവിക്കുക? ഭൗതികമായിട്ടുള്ള ആ ക്ലേശങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. അപ്പൊ എന്താണ് ഈ ഭൗതിക ക്ലേശങ്ങൾ? അതായത് ഭൗതികമായിട്ടുള്ള 3 ക്ലേശങ്ങളുണ്ട്. പ്രാപഞ്ചിക ക്ലേശം അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള 3 രീതിയിലാണ് ആ ക്ലേശങ്ങൾ. ഏതൊക്കെയാണ്? ആദ്യത്തെ ആധ്യാത്മിക ക്ലേശം, രണ്ടാമത്തേത് ആദി ഭൗതിക ക്ലേശം, മൂന്നാമത്തേത് ആദിദൈവിക ക്ലേശം. അപ്പൊ എന്താണ്? ഫസ്റ്റ് നമുക്ക് ആധ്യാത്മിക ക്ലേശം എന്താന്ന് നോക്കാം. ആധ്യാത്മിക ക്ലേശം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നമ്മൾ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടുകളാണ് ആധ്യാത്മിക ക്ലേശം എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, അടുത്ത ചാപ്റ്ററിൽ അടുത്ത ദിവസം വരുന്നുണ്ട്, നെക്സ്റ്റ് നാളെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഈ മനസ്സ് മൂലം നമുക്ക് എത്രമാത്രം അസ്വസ്ഥത ഉണ്ടാകുന്നു. അതായത് നമ്മൾ ചിന്തിക്കുകയാണല്ലേ, ഈ മനസ്സാണ് എല്ലാത്തിനും ഒരു കാരണം. അതായത് നമ്മുടെ മനസ്സ് നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെ? ഞാൻ ഇന്നത് വാങ്ങുമ്പോൾ, ഞാൻ ഒരു പുതിയ വീട് വെച്ച് താമസിക്കുമ്പോൾ ഞാൻ സന്തോഷവതിയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഒരു കാറ് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ സന്തോഷവതിയായിരിക്കും. പക്ഷെ അതൊക്കെ ഓരോ അവസ്ഥയാണ്, മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കണം എന്നില്ല. അപ്പൊ നമ്മുടെ മനസ്സ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്ലേശങ്ങൾ ഉണ്ടാകുന്നു. നമ്മുടെ മനസ്സ് മൂലം ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരം കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ നമ്മൾ എന്ത് പറയും? ആധ്യാത്മിക ക്ലേശം എന്ന് പറയും. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും, നമുക്ക് ശരീരം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് വരുന്ന ഓരോ രോഗങ്ങളും, വാർദ്ധക്യം എന്നിങ്ങനെ, ഇതൊക്കെ എന്താണ്? ആധ്യാത്മിക ക്ലേശത്തിൽ വരും. ഇനി ആദി ഭൗതിക ക്ലേശം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ റിലേറ്റീവ്സ്, നമ്മൾ പറയും നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്ന്, നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് വരുന്ന ആ ബുദ്ധിമുട്ടുകൾ, ജീവജാലങ്ങളിൽ നിന്ന്, അതായത് പക്ഷി മൃഗാദികളിൽ നിന്ന്, കീടങ്ങളിൽ നിന്ന്, ഇഴജന്തുക്കളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ എന്ത് പറയും? ആദി ഭൗതിക ക്ലേശം എന്ന് പറയും. ഇനി ആദി ദൈവിക ക്ലേശം എന്ന് പറയും, മൂന്നാമത്തെ. ആദി ദൈവിക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പേരിൽ തന്നെയുണ്ട്. അപ്പോ ദൈവികമായിട്ട്, അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അതായത് ഭഗവാന്റെ
കീഴിൽ ആരുണ്ട്? നമുക്ക് പറയാം ഉപദേവതകൾ. നമ്മൾ പറഞ്ഞില്ലേ, ഇന്ദ്രൻ, ചന്ദ്രൻ, വായു, വരുണൻ, അഗ്നി എന്നിങ്ങനെ. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. അവരൊക്കെ എന്താണ്? ഓരോ ഡിപ്പാർട്ട്മെന്റ് ഭഗവാൻ കൊടുത്തിരിക്കുകയാണ്. അവർക്കൊക്കെ ഓരോ സ്ഥാനമുണ്ട്, ഓരോ റോളുണ്ട്. അവരൊക്കെ ആ കടമകൾ നിർവഹിക്കുകയാണ്. ഭഗവാന്റെ അധീനതയിലാണ് ഈ പറയുന്ന ദേവതകൾ. അപ്പൊ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇവർക്കൊക്കെ ഓരോ കടമകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദിദൈവിക ക്ലേശം. എന്തൊക്കെയാണ്? നമുക്കറിയാം, വെള്ളപ്പൊക്കം. ഇത് നമ്മുടെ കയ്യിലാണോ? നമ്മുടെ നിയന്ത്രണത്തിലാണോ? അല്ല. അതേപോലെ പകർച്ചവ്യാധി, കൊറോണ എന്നൊക്കെ നമ്മൾ കണ്ടു അല്ലെ, പകർച്ചവ്യാധികള്. പിന്നെന്താണ്? ഭൂമികുലുക്കം എന്നിങ്ങനെ. ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെ ആദിദൈവികമാണ്. ഇപ്പോ 3 രീതിയിലുള്ള ക്ലേശം: ആദിഭൗതിക, ആദിദൈവിക, ആധ്യാത്മിക. ഈ 3 ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് ഒഴിയാൻ പറ്റും. ഇപ്പോ ബ്രഹ്മനിർവാണം ലഭിച്ച ഒരു വ്യക്തിക്ക് ഈ 3 രീതിയിലുള്ള ക്ലേശങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തിന് അനുഭവപ്പെടില്ല, അദ്ദേഹത്തിന് അത് ബാധിക്കില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. കാരണം എന്താണ്? ഏതു നേരവും ഭഗവാന്റെ സേവനത്തിലും ഭഗവാന്റെ സ്മരണത്തിലും ഭഗവാന്റെ നിത്യസേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് എന്താണ്? അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ അദ്ദേഹത്തിനെ ബാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇത് അവസാനത്തെ ശ്ലോകമാണ് ഈ അധ്യായത്തിലെ. നമ്മുടെ ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ 700 ശ്ലോകങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം എന്ന് പറയുമ്പോൾ, അതായത് ഇതിന് എന്താ പറയാ? നമ്മള് ശാന്തി മന്ത്രം അല്ലെങ്കിൽ ശാന്തി ശ്ലോകം എന്ന് പറയും. അപ്പൊ ഭഗവത്ഗീത മൊത്തം 700 ശ്ലോകത്തിലെ ശാന്തി ശ്ലോകം ഏതാ എന്ന് ചോദിച്ചാല് അത് ഈ ശ്ലോകമാണ്. 5:29 ആണ് ശാന്തി ശ്ലോകം അല്ലെങ്കിൽ ശാന്തി മന്ത്രം എന്ന് നമ്മൾ പറയും. അപ്പൊ എന്താണ്? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം നാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. അതായത് ആർക്കാണോ ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത് അവർക്ക് തീർച്ചയായിട്ടും ശാന്തി ലഭിക്കും. ഏതിൽ നിന്നാണ് ശാന്തി ലഭിക്കുക? ക്ലേശങ്ങളിൽ നിന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആധ്യാത്മിക, ആദിഭൗതിക, ആദി ദൈവിക, ഈ 3 ക്ലേശങ്ങളിൽ നിന്നൊഴിഞ്ഞ് ശാന്തി ലഭിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് എന്ത് മനസ്സിലാകണം? 3 കാര്യങ്ങൾ മനസ്സിലാവണം. ഏതാണ് ആ 3 കാര്യം? ഫസ്റ്റ് വൺ എന്താണ്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് നമുക്ക് മനസ്സിലായി. എന്ത് നമ്മൾ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മങ്ങൾ അല്ലെ. നമ്മൾ പറഞ്ഞു യജ്ഞം എങ്ങനെ അനുഷ്ഠിക്കണം? ഭഗവാനൊരു കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? നമ്മൾ ഭഗവാനൊരു യജ്ഞം എന്ന രീതിയിൽ. അപ്പോ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എന്ത് തപശ്ചര്യകൾ നമ്മൾ അനുഷ്ഠിച്ചാലും അതൊക്കെ എന്താണ്? ഭഗവാനാണ് ഭോക്താവ്. ഭോക്താവ് എന്ന് പറഞ്ഞ എന്താണ്? എൻജോയർ. അതിനെ ആസ്വദിക്കുന്നവൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ എന്താണ്? ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ എന്താണ്? എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയവർക്ക് തീർച്ചയായിട്ടും സമാധാനം ഉണ്ടാകും, ശാന്തി ഉണ്ടാകും. കാരണം 3 ക്ലേശങ്ങൾ അവരെ ബാധിക്കില്ല. അതായത് ഈ 3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, സുപ്രീം എൻജോയർ എന്ന് നമ്മൾ പറയും. പിന്നെ ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷി. നമുക്ക് പലരെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കും അല്ലെ, ഇവരെന്റെ വെൽവിഷറാന്ന്. പക്ഷെ ഭഗവാനോളം ആരും തന്നെ വരില്ല. ഭഗവാനാണ് നമ്മുടെ വെൽവിഷർ, നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷി. കാരണം എന്താണത്? ഭഗവാൻ നമ്മൾ ഓരോ ജന്മത്തിൽ പോകുമ്പോൾ നമ്മുടെ ഈ ബന്ധങ്ങളെല്ലാം ഭൗതിക ബന്ധങ്ങൾ ഈ ജന്മത്തിൽ മാത്രം. അടുത്ത ജന്മത്തിലേക്ക് നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ സിസ്റ്റർ, നമ്മുടെ ബ്രദർ ആരും തന്നെ വരില്ല. നമ്മുടെ സുഹൃത്തുക്കളൊന്നും അടുത്ത ജന്മത്തിലേക്കില്ല. പക്ഷെ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ ഏത് ജന്മം കൈകൊണ്ടാലും ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ആത്മാവിന്റെ കൂടെ പരമാത്മാവായിട്ട് സുഹൃത്തായിട്ട് നമ്മുടെ അഭ്യുദയകാംക്ഷിയായി നമ്മുടെ കൂടെ തന്നെ ഭഗവാൻ ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പരമാധികാരി, ഭഗവാൻ പരമമായ ഭോക്താവ്, ഭഗവാൻ സുഹൃത്തും അഭ്യുദയകാംക്ഷി. ഇതാണ് ശാന്തി മന്ത്രം. ഇതിപ്പോ ഒരു ലീല, ഭഗവാന്റെ എണ്ണമറ്റ ലീലകളുണ്ട്. സമുദ്രത്തിലെ തിരമാലകൾ എന്ന പോലെ ഭഗവാന്റെ ലീലകൾ ഒരുപാടുണ്ട്. അപ്പൊ അതില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലീല നമ്മൾ ഇന്നലെ ദാമോദര ലീല പഠിച്ചു. അപ്പൊ ഇത് ഒരു ലീലയാണ്. അതിന്റെ ഗോവർദ്ധന ലീല എന്ന് പറയും. ഇതെന്താണ്? ഗോവർദ്ധന ലീല. അതായത് ഭഗവാൻ 7 വയസ്സുള്ളപ്പോ വൃന്ദാവനത്തിൽ നടന്ന ഒരു ലീലയാണ്. അതായത് ഈ വൃന്ദാവനവാസികൾ എന്താ ചെയ്തിരുന്നത്? അവര് ഇന്ദ്രദേവൻ, അതായത് ഇന്ദ്രനെ, ഓരോ പോസ്റ്റ് ആണല്ലോ, ഓരോ റോളും ഓരോ പോസ്റ്റ് ആണ് ഓരോ ദേവന്മാർക്കും. അപ്പോ ഇന്ദ്രദേവനെയാണ് ഇവർ യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിച്ച് ഇന്ദ്രദേവനെയാണ് തൃപ്തിപ്പെടുത്തിയിരുന്നത്. കാരണം സമയാസമയത്ത് നമുക്ക് മഴ ലഭിക്കണം എന്നൊക്കെ വിചാരിച്ച് ഈ
വൃന്ദാവനവാസികളെല്ലാം ഇന്ദ്രദേവനെയാണ് തൃപ്തിപ്പെടുത്തിയിരുന്നത്. അപ്പോ ഈ കൃഷ്ണൻ ഒരു ദിവസം പറയാണ്, നമുക്ക് എല്ലാം തരുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. പുല്ലും വെള്ളവും എല്ലാം തരുന്നത് നമ്മൾ ഗോക്കളെ സംരക്ഷിക്കണം, ഈ പർവ്വതത്തെ സംരക്ഷിക്കണം. അപ്പൊ ഈ പർവ്വതത്തിനാണ് നമ്മൾ എല്ലാ പൂജകളും എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടത്, എല്ലാ യജ്ഞങ്ങളും അനുഷ്ഠിക്കേണ്ടത് ഈ പർവ്വതത്തിനാണെന്ന് കൃഷ്ണൻ പറയാണ്. അങ്ങനെ അതുപോലെ കൃഷ്ണന്റെ അച്ഛനായ ആരാണ്, നന്ദഗോപൻ, നന്ദ മഹാരാജാവ് എന്ത് ചെയ്യുന്നു, നന്ദ മഹാരാജാവും പിന്നെ വൃന്ദാവനവാസികളും എല്ലാം ചെയ്ത് ഇന്ദ്രന് കൊടുക്കുന്ന ആ യജ്ഞങ്ങളെല്ലാം മാറ്റിവെച്ച് നിർത്തിവെച്ച് അവര് ഈ ഗോവർദ്ധന പർവ്വതത്തിനാണ് എല്ലാം അനുഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോ എന്താണ്, ഇന്ദ്രദേവന് വളരെയധികം ദേഷ്യം വരികയാണ്. അഹങ്കാരം കൊണ്ട്, അതായത് ഇന്ദ്രദേവന്റെ ഒരു സ്ഥാനമാണ്. ഭഗവാൻ ആരാണ്, ദേവോത്തമ പരമ പുരുഷനാണ്, ഇത് പരമ ദേവോത്തമ പുരുഷനാണ്. പക്ഷെ എങ്കിലും ആ സ്ഥാനം കൊണ്ട്, സ്ഥാനത്തിന്റെ അഹങ്കാരം കൊണ്ട് മറക്കാണ് ഞാൻ എല്ലാം എന്നുള്ള ആ ധാരണ വരികയാണ് ആർക്ക്, ഇന്ദ്രദേവന്. അപ്പൊ എന്ത് ചെയ്തു, ഭഗവാൻ ഇങ്ങനെ പറയാണ്, അതായത് ഇനി എല്ലാം പർവ്വതത്തിന് കൊടുത്താൽ മതി, ഇനി എല്ലാം ഗോവർദ്ധന പർവ്വതത്തിന് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോ ഇന്ദ്രദേവന് ദേഷ്യം വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഇന്ദ്രദേവൻ എന്ത് ചെയ്തു, ആ സംവർത്തക എന്നുള്ള മേഘങ്ങളെ വിളിക്കുകയാണ്. മേഘങ്ങളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ വൃന്ദാവനത്തില് പെരുമഴ പെയ്യിക്കണം. അതായത് മഴ എന്ന് പറഞ്ഞാല് ആ രീതിയിൽ കൊടുങ്കാറ്റും മഴയും ആ വൃന്ദാവനം മൊത്തം ഇങ്ങനെ നശിച്ചു പോകണം, ആ രീതിയിൽ മഴ പെയ്യിക്കണം എന്ന് ആര് പറയാണ്, നമ്മുടെ ആ ഇന്ദ്രദേവൻ പറയാണ്. ആരോട്, മേഘങ്ങളോട്, സംവർത്തക എന്നുള്ള മേഘങ്ങളോട്. അപ്പൊ അതേപോലെ ആജ്ഞാപിച്ച കഴിഞ്ഞപ്പോ ആ മേഘങ്ങൾ എന്താണ്, അതുപോലെ മഴ പെയ്യിക്കാണ് ഇവിടെ വൃന്ദാവനത്തില്. ആ മഴയില് എല്ലാവരും ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്തു, എല്ലാവരും എവിടെ പോയി, കൃഷ്ണനിൽ അഭയം തേടാണ്. അപ്പൊ എന്ത് ചെയ്തു, കൃഷ്ണൻ ഈ പർവ്വതം, ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്ന ആ ഗോവർദ്ധന പർവ്വതത്തെ ഇടത് കൈകൊണ്ട്, ഭഗവാൻ 7 വയസ്സേ ഉള്ളൂ, പക്ഷെ ഭഗവാൻ ഇടത് കൈകൊണ്ട് ചെറു വിരലുകൊണ്ട് എന്താണ് ഉയർത്തി പിടിക്കുകയാണ്. കൊട പോലെ ഉയർത്തി പിടിച്ചു കഴിഞ്ഞ് 7 രാത്രിയും 7 പകലും ഭഗവാൻ അങ്ങനെ പിടിച്ചു നിന്നു. അപ്പോ അവിടെയുള്ള എല്ലാ കന്നുകാലികളും ആ വൃന്ദാവനവാസികൾ എല്ലാവരും എവിടെ പോയി, ആ എന്താ പറയാ ഗോവർദ്ധന പർവ്വതത്തിന്റെ കീഴിൽ ഭഗവാന്റെ അടുത്ത് അഭയം തേടി. അവർക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല. ഇത്രയും നിർത്താതെ എന്താ പറയാ ഇന്ദ്രദേവൻ മഴ പെയ്യിച്ചിട്ടും അവിടെ ഒന്നും തന്നെ സംഭവിച്ചില്ല, ഇവർക്കൊന്നും തന്നെ സംഭവിച്ചില്ല. കാരണം എന്താണ്, അവർ ശ്രീകൃഷ്ണനെ അഭയം തേടിയിരുന്നു. അപ്പൊ അതിനുശേഷം ഈ ഇന്ദ്രദേവന് മനസ്സിലാവാണ്. അപ്പോഴാണ് ഒരു ബോധോദയം ഉണ്ടാകുന്നത്. അവസാനം ഇന്ദ്രദേവൻ വരുന്നു, കൃഷ്ണ ഭഗവാന്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നു, ചെയ്ത തെറ്റിന് മാപ്പ് ചോദിച്ച് അങ്ങനെ ക്ഷമ യാചിക്കുകയാണ്. അപ്പൊ അവസാനം ഇതിൽ നിന്ന് ഭഗവാൻ എന്താ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ലീലകളൊക്കെ കാണിക്കുന്നത്. അതായത് നമ്മളും തന്നെ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ പല പല സ്ഥാനത്തുണ്ടാകും, നമുക്കും പല പല പൊസിഷൻസ് ഉണ്ടായിരിക്കും, നമുക്ക് അഹങ്കാരം ഉണ്ടായിരിക്കും. പക്ഷെ എല്ലാത്തിലും ഉപരി ആരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഭഗവാനെ അഭയം തേടണം. അല്ലാതെ നമ്മുടെ സ്ഥാനം ഇന്നുണ്ടാകും നാളെ ഉണ്ടാകില്ല, പക്ഷെ നമ്മുടെ സ്ഥാനമൊക്കെ നമ്മുടെ ഈ ദേഹമുള്ളവരെ മാത്രം. അപ്പൊ എപ്പോഴും നമ്മൾ ഒന്നുമല്ല, നമ്മൾ ഭഗവാന്റെ സേവകനാണെന്നുള്ള ആ ഭാവം എപ്പോഴും ഉണ്ടായിരിക്കണം. ചിലപ്പോൾ നമ്മുടെ സ്ഥാനം കൊണ്ട് നമുക്ക് ഒരുപാട് അഹങ്കാരം വരാം. ആ അഹങ്കാരത്തിന് ഇതാണ് എന്താ പറയാ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്, അഹങ്കരിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുക. അതേപോലെ ഭഗവാൻ കാണിക്കുകയാണ്, ഭഗവാനിൽ അഭയം തേടിയവരുടെ അവസ്ഥയും ഭഗവാൻ കാണിച്ചു കൊടുക്കുക. അതായത് ഭഗവാനെ ശരണം പ്രാപിച്ചവർ, ഭഗവാനിൽ അഭയം തേടിയവർക്ക് ഒരു തരത്തിലും പേടിക്കാനില്ല. കാരണം ഭഗവാൻ തീർച്ചയായിട്ടും സുരക്ഷ നൽകും. ഭഗവാൻ എന്നും ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം അനുഷ്ഠിക്കാൻ ഭഗവാൻ സന്നദ്ധനാണ്. അത് ഭഗവാൻ ഇവിടെ ഈ ലീലയിലൂടെ കാണിച്ചു തരാണ്. അതാണ് ഈ ഗോവർദ്ധന ലീല. 7 വയസ്സുള്ളപ്പോഴാണ് ഭഗവാൻ ഈ ലീല കാണിച്ച്. ഭഗവാൻ പൂതനെ വധിക്കുമ്പോൾ ഭഗവാൻ 8 മാസങ്ങളേ ഉള്ളൂ. ഭഗവാന് ഗോവർദ്ധന ലീലയിൽ 11 മാസമേ ഉള്ളൂ. ഒക്കെ അതേ 7 വയസ്സേ ഉള്ളൂ. അതേപോലെ കംസനെ വധിക്കുമ്പോൾ 11 വയസ്സ്, ഇത്രയും മാത്രം. അപ്പൊ ഭഗവാൻ എത്രയും ചെറിയ പ്രായത്തിലാണ് ഈ ലീലകൾ. അതാണ് ഭഗവാൻ പറയുന്നത്, എന്റെ അവതാരത്തെ കുറിച്ചും എന്റെ ലീലകളെ കുറിച്ചും മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും ഒരു പുനർജന്മം ന വിദ്യത്തെ, അവർക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത എല്ലാം എപ്പോഴും കേൾക്കണം എന്ന് പറയുന്നത് എന്താണ്, ഈ കാരണം കൊണ്ടാണ്. കാരണം നമ്മുടെ ഉള്ളിലുള്ള അഹംഭാവം ഇല്ലാതാകണമെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കണം, മനസ്സിലാക്കിയിരിക്കണം. ഇതാണ് ഇവിടുത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्णा ഹരേ കൃഷ്ണ. हरे कृष्णा हरे माता जी। कृष्णा हरे ഹരേ कृष्णा കൃഷ്ണ. हरे कृष्णा माताजी। हरे कृष्णा हरे माताजी। कृष्णा हरे कृष्णा हरे कृष्णा. हरे कृष्णा മാതാജി ഹരേ हरे കൃഷ്ണ कृष्णा മാതാജി. മാതാജി, ആ ഞാൻ നാളെ രാവിലത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യട്ടെ? ആരാണ്? വിജയകുമാരി മാതാജി. ഓക്കെ, വിജയകുമാരി. അറ്റൻഡ് ചെയ്തോളൂ മാതാജി. പക്ഷെ ഇവിടെ മാതാജി ഈ ബാച്ച് ആണോ?
ഈ ബാച്ചാണ് ആ 3 മണിയുടെ ഓക്കെ. അപ്പൊ ബാച്ചാണ്. ഇവിടുത്തെ അഡ്മിനോടൊന്ന് പറയണേ.